Hare Krishna. Hare Krishna Mataji. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatirandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Namo Om Vishnupadaya Krishna Presthaya Bhutale Srimate Bhakti Vedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine. Nirvishesha Shunyavadi Paschatya Deshatadhine. Jaya Shri Krishna Chaitanya Prabhu Nityananda. Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare Hare. Hare Rama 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 Hare Hare. Hare Krishna. Adhyayam 5 Karma Sannyasa Yogamana. Jai Shri Shri Radha Govinda. ഇപ്പോൾ രണ്ടാം അധ്യായത്തിൽ ഭഗവാൻ അർജുനന് ജ്ഞാനം ഉപദേശിച്ചു കൊടുക്കുന്നു. ആദ്യം ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നു. അതിനുശേഷം ആത്മജ്ഞാനം ലഭിക്കുന്നതിനായിട്ട് ബുദ്ധിയോഗത്തോടുകൂടി, അതായത് നിഷ്കാമമായിട്ട് കർമ്മം ചെയ്ത് ആത്മജ്ഞാനം കരസ്ഥമാക്കേണ്ടതിനെ കുറിച്ച് ഭഗവാൻ പറയുകയുണ്ടായി. മൂന്നാമത്തെ അധ്യായത്തിൽ അങ്ങനെ നിഷ്കാമമായിട്ടുള്ള കർമ്മം എങ്ങനെയാണ് ചെയ്യേണ്ടത്, നിഷ്കാമ കർമ്മവും അതിന് ഉപരിയായിട്ട് നിഷ്കാമ കർമ്മ യോഗവും. നിഷ്കാമ കർമ്മം എന്ന് പറയുമ്പോൾ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ പ്രവർത്തിക്കുക. പക്ഷേ ആ കർമ്മഫലങ്ങൾ ഭഗവാൻ അർപ്പിക്കുന്നതായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നിഷ്കാമ കർമ്മ യോഗമാകുന്നു. അങ്ങനെ ജീവാത്മാവിനെ പരിശുദ്ധമാക്കാനും, കോൺഷ്യസ്നസ് അല്ലെങ്കിൽ അവബോധം പരിശുദ്ധമാക്കാനും, അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള അറിവ് കരസ്ഥമാക്കുന്നത് എങ്ങനെ എന്ന് നാലാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. അങ്ങനെ അതിന് ഒരു ആചാര്യനെ സമീപിക്കേണ്ടതാണ്. തദ്വിധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ. ഒരാചാര്യനെ സമീപിച്ച് അദ്ദേഹത്തിന് വിനയപൂർവ്വം സേവനങ്ങൾ ചെയ്ത് വിനയപൂർവ്വം ചോദിച്ചറിഞ്ഞ് ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കണം. അങ്ങനെ ജ്ഞാനം കരസ്ഥമാക്കുന്നത് വഴി എന്ത് സംഭവിക്കുന്നു? ഭഗവാൻ അടുത്ത 3-4 ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഒരു ജീവാത്മാവിന്റെ മുൻ ജന്മ പാപ കർമ്മ ഫലങ്ങൾ എല്ലാം തന്നെ ഇല്ലാതാകുന്നു. ജ്ഞാനം കരസ്ഥമാക്കുന്നതോടുകൂടി ഭഗവാനെ കുറിച്ചുള്ള അറിവ് അത്രമാത്രം പരിശുദ്ധമാണ്. നമ്മുടെ പാപകർമ്മങ്ങളെ എല്ലാം നീക്കിക്കളയാനുള്ള കഴിവ് അതിനുണ്ട്. അങ്ങനെ നമ്മൾ ആ ജീവാത്മാവിന് സ്വയം പരിശുദ്ധനായി തന്റെ അസ്തിത്വത്തെ കുറിച്ചുള്ള അറിവുണ്ടാകുന്നു. ശരീരത്തിൽ ഉള്ളിൽ ഇരിക്കുമ്പോൾ തന്നെ ആ ജീവാത്മാവ് സ്വതന്ത്രനാകുകയാണ് ചെയ്യുന്നത്. ഭൗതിക പ്രപഞ്ചത്തിൽ ഇരിക്കുമ്പോഴും ഭൗതിക പ്രപഞ്ചത്തിൽ ഒരു ഭൗതികമായ ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ ആ ജീവാത്മാവ് സ്വതന്ത്രനാകുന്നു. അങ്ങനെ ആ ആത്മജ്ഞാനം കരസ്ഥമാക്കുന്നതിനെ കുറിച്ച് കഴിഞ്ഞ അധ്യായത്തിൽ 4-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുകയുണ്ടായി. എന്നിട്ട് ആ
അറിവോടുകൂടി യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. അതായത് അതെല്ലാം നമുക്കും ബാധകമാണ്. ജ്ഞാനം കരസ്ഥമാക്കിക്കൊണ്ട് അവനവന്റെ കർമ്മം ചെയ്യുക, ജ്ഞാനത്തിന്റെ വഴിയിലൂടെ കർമ്മം ചെയ്യുക. അതായത് കർമ്മം ആണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ കർമ്മഫലം നമ്മളെ ബാധിക്കാത്ത വിധത്തിൽ കർമ്മം ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. അതിന് നമുക്ക് അറിവ് വേണം. എങ്ങനെ കർമ്മഫലം ബാധിക്കാത്ത വിധത്തിൽ നമുക്ക് കർമ്മം ചെയ്യാം? അതിനുള്ള അറിവ് നമ്മൾ കരസ്ഥമാക്കണം. അതാണ് ജ്ഞാനം എന്ന് പറയുന്നത്. അങ്ങനെ ആ അറിവ്, ഭഗവാനെ കുറിച്ചുള്ള അറിവ്, അല്ലെങ്കിൽ ഭഗവത് അർപ്പിതമായിട്ടുള്ള കർമ്മം ചെയ്യേണ്ടത് എങ്ങനെ എന്നുള്ള അറിവ്, അതെല്ലാമാണ് നമ്മളെ കർമ്മഫലത്തിൽ നിന്ന് മുക്തനാക്കുന്നത്. അങ്ങനെ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ ജീവാത്മാവ് സ്വതന്ത്രനാകുന്നു എന്നും പറയുകയുണ്ടായി. ഈ അധ്യായത്തിൽ ഭഗവാൻ അങ്ങനെ ആത്മജ്ഞാനം ലഭിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ജീവാത്മാവിന്റെ അല്ലെങ്കിൽ ആ ഒരു ഭക്തന്റെ പൊസിഷൻ എന്താണ്? ആ ഭക്തൻ എപ്പോഴും ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെയാണ്. എങ്കിലും ശരീരബോധത്തിൽ നിന്ന് മുക്തനായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരിക്കും? ഏത് പ്രവർത്തനം ചെയ്താലും അത് അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അങ്ങനെ പൂർണ്ണമായിട്ടും പരിശുദ്ധനായി കഴിഞ്ഞ ആ ഭക്തൻ പിന്നീട് ആ പരിശുദ്ധമായ അവസ്ഥയിൽ ഭഗവത് അർപ്പിതമായിട്ട് കർമ്മം ചെയ്യുന്നത് വഴി ഭഗവാന്റെ ധാമത്തിലേക്ക് അദ്ദേഹത്തിന് പോകാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ആ നിഷ്കാമ കർമ്മം പരിശുദ്ധമാകുന്ന അവസ്ഥയിലും നമ്മൾ കർമ്മം ചെയ്യുമായിരിക്കാം. എങ്ങനെ ചെയ്യണം, എങ്ങനെ ആ ഒരു അവബോധത്തെ പരിശുദ്ധമാക്കുന്ന അവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കും, ഭഗവത് അർപ്പിതമായിട്ട് എങ്ങനെ കർമ്മം ചെയ്യാൻ സാധിക്കും? ഈ അധ്യായത്തിലും കർമ്മത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലെല്ലാം പഠിച്ചത് കർമ്മം 3 വിധത്തിലുണ്ട് എന്ന് പഠിച്ചു. 3-ാമത്തെ അധ്യായത്തിൽ അതായത് കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം എന്ന് പറഞ്ഞാൽ കാമ്യകർമ്മങ്ങൾ, സകാമ കർമ്മം, ഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക. അത് ജീവാത്മാവിനെ പുനർജന്മത്തിലേക്ക് നയിക്കുന്നു. അകർമ്മം എന്ന് പറഞ്ഞാൽ ഫലം ബാധിക്കാത്ത വിധത്തിൽ കർമ്മം ചെയ്യുക. വികർമ്മം എന്ന് പറഞ്ഞാൽ നിഷേധിച്ചിട്ടുള്ള, നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതായിട്ടുള്ള കർമ്മങ്ങൾ. അങ്ങനെ കർമ്മങ്ങൾ പല വിധത്തിലുണ്ടെങ്കിലും ഒരു മനുഷ്യ ശരീരത്തിൽ വെച്ച് ഒരാൾ എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്? കാരണം 3 ഗുണങ്ങളാണ് ഈ ശരീരത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നത് എന്ന് നമ്മൾ അറിയുകയുണ്ടായി. അതായത് സത്വരജസ് തമോ ഗുണത്തിന്റെ പ്രഭാവത്തിലാണ് ശരീരം പ്രവർത്തിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് കർമ്മം ആക്ട് ചെയ്യുന്നത്? കർമ്മം എങ്ങനെ ഉണ്ടാകുന്നു? പ്രവൃത്തി എങ്ങനെ ഉണ്ടാകുന്നു? കാരണം ജീവാത്മാവ് ശരീരത്തിനുള്ളിലാണെങ്കിൽ കൂടെ ആ ജീവാത്മാവ് നിസ്സഹായനാണ്. കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കാൻ പോലും ജീവാത്മാവിന് കഴിവില്ല എന്ന് ഈ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. ജീവാത്മാവിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ശരീരം പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നടക്കുന്നത്? ഈ അധ്യായത്തിൽ ഭഗവാൻ അതും പറഞ്ഞു തരുന്നുണ്ട്. 3 കർത്താക്കൾ. ആരൊക്കെയാണ് ഈ ശരീരത്തിൽ 3 കർത്താക്കളായിട്ട് പ്രവർത്തിക്കുന്നത്? അതും ഭഗവാൻ പറയുന്നു. അപ്പോൾ 1 മുതൽ 6 വരെ നിഷ്കാമ കർമ്മ യോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് ഭഗവാൻ പറയുന്നു. 7 മുതൽ 12 വരെ നിഷ്കാമ കർമ്മ യോഗം എങ്ങനെ ചെയ്യാം. 13 മുതൽ 16 വരെ ജ്ഞാനം, 3 കർത്താവിനെ അറിയുക. 17 മുതൽ 26 വരെ പരമാത്മാവിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മുക്തി. നിഷ്കാമ കർമ്മ യോഗത്തോടു കൂടി നമ്മൾ ഭഗവാനെ ആരാധിക്കുമ്പോൾ നമുക്ക് മുക്തി എങ്ങനെ ലഭിക്കുന്നു? 27 മുതൽ 28 ശ്ലോകങ്ങളിൽ അഷ്ടാംഗ യോഗയിലൂടെ മുക്തി എങ്ങനെ സാധ്യമാകുന്നു എന്ന്. 29-ാമത്തെ ശ്ലോകം നമ്മൾ പൂർണ്ണമായിട്ടും ഭൗതികതയിൽ നിന്നുള്ള മോചനം നേടുന്നത് എങ്ങനെ, ആ അവസ്ഥയിൽ നമുക്ക് എങ്ങനെ സമാധാനം ലഭിക്കുന്നു എന്ന് പറഞ്ഞു തരുന്നു. അപ്പോൾ 1 മുതൽ 6 വരെയുള്ള ഭാഗത്തിൽ നിഷ്കാമ കർമ്മ യോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് പറയുന്നു. അപ്പോൾ അർജുനൻ വീണ്ടും ചോദിക്കുകയാണ്, കർമ്മം ഉപേക്ഷിക്കുന്നതാണോ ഭക്തി പുരസരം, കർമ്മം അനുഷ്ഠിക്കുന്നതാണോ ശ്രേയസ്കരം? അർജുനന്റെ ചോദ്യമാണ്. കൃഷ്ണൻ മറുപടി പറയുന്നു, രണ്ടും ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ഉപാധികൾ എന്ന അർത്ഥത്തിൽ രണ്ടും തുല്യമാണ്.
എന്നാലും ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കുന്നത് എളുപ്പവും മികച്ചതുമാണ് എന്ന് ഭഗവാൻ ഉത്തരം പറയുകയാണ്. അപ്പോൾ അർജുനന് ആശയക്കുഴപ്പമാണ്. കാരണം 4-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു കാമ്യകർമ്മങ്ങളെ എല്ലാം തന്നെ ഉപേക്ഷിക്കണം, കർമ്മം നിഷ്കാമമായിട്ട് ഭഗവത് അർപ്പിതമായിട്ട് ചെയ്യണം, അതുവഴി ജീവാത്മാവിന് ആധ്യാത്മിക ജ്ഞാനം തന്നെ കുറിച്ചുള്ള അറിവ് സമ്പാദിക്കാൻ സാധിക്കും. അപ്പോൾ അർജുനന് സംശയം വരികയാണ്. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യേതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണം എന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണ് എന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പോൾ ഭഗവാൻ ഉപേക്ഷിക്കാൻ പറയുന്ന കർമ്മം ഏതാണ്? കാമ്യകർമ്മങ്ങൾ. അതായത് ഫലം ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ കർമ്മം ചെയ്യരുത് എന്ന് ഭഗവാൻ വീണ്ടും വീണ്ടും ഓരോ അധ്യായത്തിലും പറയുന്നു. നിങ്ങൾ കർമ്മം ചെയ്യുമ്പോൾ, അതായത് പ്രവർത്തികൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലത്തെ നിങ്ങൾ ആഗ്രഹിക്കരുത്. കാരണം ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തികൾ ചെയ്യുന്നതാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത്. ശരീരബോധത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ നമുക്ക് കഷ്ടമുണ്ടാകുന്നത് അങ്ങനെയുള്ള പ്രവർത്തികൾ മൂലമാണ്. അങ്ങനെയുള്ള പ്രവർത്തികൾ നമ്മളെ വീണ്ടും വീണ്ടും ശരീരബോധത്തിൽ തന്നെ തളച്ചിടുന്നു. അതുകൊണ്ട് ഏത് പ്രവർത്തികൾ ചെയ്യുമ്പോഴും നമ്മൾ അതിന്റെ ഫലം ആഗ്രഹിക്കരുത്. നിഷ്കാമമായിട്ട് നമ്മുടെ കർത്തവ്യം എന്ന നിലയിൽ കർമ്മം അനുഷ്ഠിക്കുക എന്ന് ഭഗവാൻ പറഞ്ഞിരുന്നു. പക്ഷെ അർജുനൻ അത് തെറ്റിദ്ധരിക്കുകയാണ്. അർജുനൻ പറയുന്നു കർമ്മം ഉപേക്ഷിക്കണം എന്ന് ഒരു തരത്തിൽ പറയുമ്പോൾ പിന്നീട് ഭഗവാൻ പറയുന്നത് ഭക്തി പുരസരം കർമ്മം ചെയ്യൂ. അപ്പോൾ കർമ്മം ചെയ്യരുത് എന്നും പറയുന്നുണ്ട്, കർമ്മം ചെയ്യാനും പറയുന്നുണ്ട്. അപ്പോൾ അർജുനന് ഏതാണ് ശ്രേയസ്കരമായിട്ടുള്ളത്? യുദ്ധം ചെയ്യണോ, യുദ്ധം ചെയ്യാതിരിക്കണോ, യുദ്ധം ഏത് വിധത്തിൽ ചെയ്യണം? അത് പറഞ്ഞു തരാനാണ് അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പോൾ ഭഗവാൻ 3-ാമത്തെ അധ്യായത്തിൽ ഇതിനോടനുബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ശ്ലോകങ്ങളെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 3-ാമത്തെ അധ്യായത്തിൽ 17-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുകയുണ്ടായി, മനുഷ്യ ജീവിതം ആത്മസാക്ഷാത്കാരത്തിനു വേണ്ടി ഒഴിഞ്ഞു വെക്കുകയും ആത്മാരാമനായി വർത്തിക്കുകയും ആത്മാവിൽ പൂർണ്ണ തൃപ്തനായിരിക്കുകയും ചെയ്യുന്നവന് കർത്തവ്യങ്ങൾ ഒന്നും തന്നെയില്ല. ആർക്കാണ് കർത്തവ്യങ്ങൾ ഇല്ലാത്തത്? ആത്മജ്ഞാനം ലഭിച്ച് പൂർണ്ണമായിട്ട് പരിശുദ്ധനായി കഴിഞ്ഞിട്ടുള്ള ഒരാൾക്ക് കർത്തവ്യങ്ങൾ ഒന്നും തന്നെ ചെയ്യാനില്ല. അദ്ദേഹം പൂർണ്ണമായിട്ടും പരിശുദ്ധനായി കഴിഞ്ഞിരിക്കുന്നു. ആത്മസാക്ഷാത്കാരം ലഭിച്ചവന് തനിക്ക് വിധിക്കപ്പെട്ട കർത്തവ്യം നിറവേറ്റുന്നത് കൊണ്ട് നേടാനായിട്ടൊന്നുമില്ല, അത് ചെയ്യാതിരിക്കാൻ ഒരു കാരണവുമില്ല, അവന് മറ്റൊരു ജീവിയെയും ആശ്രയിക്കേണ്ടതുമില്ല. ഇങ്ങനെ 2 കാര്യങ്ങൾ, ആത്മജ്ഞാനം ലഭിച്ച ഒരാളുടെ 2 കാര്യങ്ങൾ ഭഗവാൻ പറയുകയുണ്ടായി. 4-ാമത്തെ അധ്യായത്തിൽ ആ ആത്മജ്ഞാനം ലഭിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ചെയ്യുന്ന അവനവന്റേതായിട്ടുള്ള പൊസഷൻസ് എന്തെല്ലാം ത്യജിക്കുന്നു, യജ്ഞം ചെയ്യുന്നു, അത് അങ്ങനെ ജ്ഞാനം എങ്ങനെ ലഭിക്കുന്നു എന്ന് ഭഗവാൻ ശ്ലോകങ്ങളിൽ പറയുകയുണ്ടായി. ദ്രവ്യയജ്ഞത്തെക്കാൾ എന്ന് പറഞ്ഞാൽ സ്വന്തമായുള്ളതിനെ ത്യജിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനയജ്ഞം. അതായത് അറിവോടുകൂടി കർമ്മം ചെയ്യുക. കാരണം സർവകർമ്മത്യാഗങ്ങളും ഒടുവിൽ ചെന്നെത്തുന്നത് ദിവ്യജ്ഞാനത്തിലാണ്. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കൂ ഭാരത, യുദ്ധം ചെയ്യൂ എന്നാണ് 4-ാമത്തെ അധ്യായത്തിന്റെ ഒടുവിലത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത്. അജ്ഞാനം മൂലമാണ്, ദേഹബോധത്തിലാണ് അർജുനൻ യുദ്ധം ചെയ്യാൻ വിസമ്മതിക്കുന്നത്. കാരണം ദേഹബോധത്തിലാണ് തന്റെ മുന്നിൽ നിൽക്കുന്ന ശത്രുപക്ഷത്തുള്ളവരെല്ലാവരും തന്റെ ബന്ധുക്കളും മിത്രങ്ങളും എല്ലാം ആയിട്ട് കാണുന്നത്. എന്നാൽ ആധ്യാത്മിക ജ്ഞാനത്തോടു കൂടി പ്രവർത്തിക്കുമ്പോൾ എല്ലാവരെയും ഭഗവത് അംശമായ ജീവാത്മാക്കളായിട്ട് മാത്രമേ കാണുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ശരീരത്തെ നമ്മൾ അവിടെ ശരീരത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. കാരണം ശരീരം ക്ഷണികമാണ്, മാറിക്കൊണ്ടേയിരിക്കുന്നു, അതിന് പ്രാധാന്യമില്ല. ജീവാത്മാവിനാണ് പ്രാധാന്യം. എല്ലാ ശരീരത്തിന്റെ ഉള്ളിലും ഒരു ജീവാത്മാവുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ആ ആധ്യാത്മിക ജ്ഞാനം കരസ്ഥമാക്കുന്നു. അങ്ങനെ ആ ജ്ഞാനത്തിന്റെ പ്രഭാവം മൂലം യുദ്ധം ചെയ്യാനാണ്
അർജുനനോട് ഭഗവാൻ പറയുന്നത്. അജ്ഞാനത്തെ നീക്കിക്കളയൂ. അജ്ഞാനമാണ് എല്ലാ സംശയങ്ങൾക്കും ദുരിതങ്ങൾക്കും ക്ലേശങ്ങൾക്കും എല്ലാം കാരണം. ആ അജ്ഞാനത്തെ ഇല്ലാതാക്കുക, ജ്ഞാനം കരസ്ഥമാക്കുക. ആ ജ്ഞാനത്തിന്റെ അറിവിലൂടെ നമ്മൾ പ്രവർത്തിക്കണമെന്നാണ് ഭഗവാൻ പറയുന്നത്. അതാണ് ശ്രേയസ്കരമായിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞ ജ്ഞാനം ബുദ്ധിയോഗത്തിലൂടെ പ്രവർത്തിക്കുക. അർജുനൻ ആശയക്കുഴപ്പത്തിലാകുന്നു. മൂന്നാമത്തെ അധ്യായത്തിൽ ചോദിക്കുന്നു, എന്താണ് ശരിയായിട്ടുള്ള, എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ള പ്രവൃത്തി എന്താണ് ചെയ്യേണ്ടത് എന്ന് അർജുനൻ ചോദിക്കുന്നുണ്ട്. സന്യാസമാണോ ബുദ്ധിയോഗമാണോ, ഏതാണ് എനിക്ക് ശ്രേയസ്കരമായിട്ടുള്ളത്? അപ്പോൾ ഭഗവാൻ വീണ്ടും കർമ്മത്തെ ഉപദേശിക്കുന്നു. കർമ്മം ചെയ്ത് എങ്ങനെ പരിശുദ്ധമാകാം എന്ന് പറയുന്നു. കർമ്മത്തിൽ അകർമ്മവും അകർമ്മത്തിൽ അകർമ്മവും, കർമ്മത്തിൽ കർമ്മം ചെയ്യാതിരിക്കുന്ന, കർമ്മഫലം ബാധിക്കാത്ത വിധത്തിലും കർമ്മഫലം ബാധിക്കാത്ത വിധത്തിലുള്ള പ്രവൃത്തികളിലൂടെ അവനവന്റെ കർത്തവ്യം എങ്ങനെ ചെയ്യണം, ഇതെല്ലാം ഭഗവാൻ പറയുന്നു. എന്നിട്ട് കഴിഞ്ഞ അധ്യായത്തിൽ അതീന്ദ്രിയ ജ്ഞാനത്തെയും ഭഗവാൻ വെളിപ്പെടുത്തി യുദ്ധം ചെയ്യാനായിട്ട് അർജുനനോട് പറയുകയാണ്. അപ്പോൾ ഈ അധ്യായത്തിൽ വീണ്ടും കർമ്മയോഗം തന്നെ, നിഷ്കാമനായിട്ട് കർമ്മം ചെയ്ത് എല്ലാ കർമ്മഫലങ്ങളും ഭഗവാൻ അർപ്പിക്കുക. അങ്ങനെയുള്ള കർമ്മയോഗത്തിൽ കൃഷ്ണാവബോധത്തോടു കൂടി നമ്മൾ ആ അവബോധം പരിശുദ്ധമാകുന്ന അവസ്ഥയിൽ ഭഗവാന്റെ ശരീരബോധത്തിൽ നിന്ന് കൃഷ്ണാവബോധത്തിലേക്ക് ഉയർന്ന് ഭഗവാന്റെ സേവനങ്ങൾ എങ്ങനെ ചെയ്യണം, അതുവഴി ഒരാൾക്ക് എങ്ങനെ ഭഗവാന്റെ അറിവിനെ നേടാൻ സാധിക്കുന്നു, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മുടെ കർമ്മം ചെയ്യുന്ന ആ പാറ്റേണിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. എങ്ങനെയാണ് നമ്മൾ ജീവിതത്തിൽ ഓരോ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതും അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നതും പിന്നെ ആ പ്രവൃത്തി നമ്മളുടെ ശീലമായിട്ട് മാറുന്നതും ആ ശീലം പിന്നീട് സ്വഭാവമായിട്ട് മാറുന്നതും എങ്ങനെയാണ്? കാരണം നമുക്ക് ഓരോ ജന്മത്തിലും പ്രത്യേകം പ്രത്യേകം ശരീരമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഒരു ജന്മത്തിൽ നമ്മൾ ഈ ജന്മത്തിൽ നമുക്ക് ഓരോ ജന്മത്തിലും നമ്മൾ അങ്ങനെ വിചാരിക്കുന്നു, ദുരിതങ്ങളും ക്ലേശങ്ങളും ദുഃഖങ്ങളൊന്നും വരാതിരിക്കത്തക്ക വിധത്തിൽ നമ്മൾ പ്രവർത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. കാരണം കഷ്ടപ്പാടുകൾ ആർക്കും വേണ്ട, ആരും അതിനെ ആഗ്രഹിക്കുന്നില്ല. ഉള്ളത് കൊണ്ട് നമുക്ക് എന്താണോ ലഭിച്ചിട്ടുള്ളത്, ഭൗതിക സൗകര്യങ്ങൾ, അതിൽ നമ്മൾ സുഖമായിട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ ഓരോ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു. ഓരോ ദിവസവും നമ്മൾ ഇങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, അതെങ്ങനെ പ്രവർത്തിക്കണം, പ്ലാൻ ചെയ്യുന്നു നമ്മൾ. അപ്പോൾ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. എല്ലാ ജീവികളും ഭാവിയിലേക്കുള്ള പദ്ധതികൾ നിരന്തരം ആസൂത്രണം ചെയ്യുന്നു. അങ്ങനെ ആസൂത്രണം ചെയ്യുന്ന അതിന് ആസൂത്രണം ചെയ്യുന്നത് നമ്മുടെ മനസ്സിൽ നമ്മൾ ചിന്തിക്കുന്നു, ഇങ്ങനെ ചെയ്യണം, പ്ലാൻ ചെയ്യുന്നു നമ്മൾ. ആ ചിന്തകൾ നമ്മുടെ പ്രവൃത്തികളിലൂടെ നമ്മൾ പ്രകടമാക്കുന്നു. നമ്മൾ ചിന്തിച്ച് ഉറപ്പിച്ച് നാളെ മുതൽ ഇങ്ങനെ നമുക്ക് പ്രവർത്തിക്കാം, അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കും എന്ന് നമ്മൾ വിചാരിക്കുന്നു. അങ്ങനെ ആ ചിന്തകൾ നമ്മൾ പ്രവൃത്തികളിലൂടെ പ്രകടമാക്കുന്നു. അങ്ങനെ ദിവസവും നമ്മൾ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അത് എന്തായി മാറുന്നു? നമ്മുടെ ശീലമായിട്ട് മാറുന്നു. ആ ശീലമാണ് നമ്മുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നത്. സ്വഭാവം നമ്മുടെ വിധി നിർണയിക്കുന്നു. അതായത് നമ്മുടെ ഭാവി എന്താണോ അത് നിർണയിക്കുന്നത് നമ്മുടെ സ്വഭാവമാണ്. അതായത് നമ്മൾ ആധ്യാത്മികമായിട്ട് ഉപദേശങ്ങളെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഷ്ടപ്പാടുകളെല്ലാം വരുന്നത് നമ്മുടെ ജീവിത രീതി ശരിയാകാഞ്ഞിട്ടാണ്, നമ്മൾ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചിട്ടാണ് എന്ന് മനസ്സിലാക്കി ഭഗവാനെ സേവിക്കാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യും. നാളെ മുതൽ എങ്ങനെ വേണം ഭഗവാനെ സേവിച്ചുകൊണ്ട് രാവിലെ മുതൽക്ക് നമ്മുടെ ജീവിത രീതി നമ്മൾ എങ്ങനെ മാറ്റണം. ഭഗവാനെ നിവേദിച്ചത് മാത്രമേ ഭക്ഷിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഭഗവാന്റെ നാമജപം ചെയ്യണമെന്ന് പറയുന്നുണ്ട്. ഭഗവാനെ കുറിച്ച് കേൾക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ സമയം അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ രാവിലെ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്യും. നാളെ രാവിലെ 7 മണിക്ക് ക്ലാസ് ഉണ്ട്, അത് അറ്റൻഡ് ചെയ്യണമെങ്കിൽ ഞാൻ ഇത്ര മണിക്ക് എണീക്കണം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, എന്നിട്ട് ക്ലാസ്സിന്റെ സമയം അഡ്ജസ്റ്റ് ചെയ്ത് ആഹാരം പാചകം ചെയ്യണം. അപ്പോൾ അത്
ഭഗവാന് നിവേദിക്കാനുള്ള ആഹാരമായിട്ട് നമ്മൾ പാചകം ചെയ്യണം. അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യുന്നു. പ്ലാൻ ചെയ്ത് ആ ആധ്യാത്മിക ജീവിതത്തിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ പിച്ചവെച്ച് നമ്മൾ കടന്നു കയറുമ്പോൾ, അത് നമ്മൾ ദിവസവും ആവർത്തിക്കുമ്പോൾ അത് നമ്മുടെ ക്രമേണ ശീലമായിട്ട് മാറുന്നു. കാരണം നമ്മൾ അതിൽ താല്പര്യം കൊള്ളുന്നു. അത് നമ്മൾ നമ്മുടെ ജീവിതചര്യയായിട്ട് മാറ്റുന്നു. ദിവസവും രാവിലെ വേഗം എണീക്കുക, ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക, പിന്നീട് ഭഗവാന്റെ സേവകൾ ചെയ്തിട്ട് ഭഗവാനെ കുറിച്ച് കേൾക്കാനിരിക്കുക, ഭഗവാന് വേണ്ടി ആഹാരം പാചകം ചെയ്ത് അത് നിവേദിച്ച് അത് ഭക്ഷണമാക്കി കഴിക്കുക, പിന്നീട് നമ്മുടെ ദൈനംദിന ചര്യകളിലേക്ക്, നമ്മുടെ മറ്റ് പ്രവർത്തികളിലേക്ക് കടക്കുക. ഇങ്ങനെ ഒരു ചിട്ടയോട് കൂടിയുള്ള ഒരു ജീവിതം നമ്മൾ ശീലമാക്കുമ്പോൾ അതെന്താകുന്നു? ആ ശീലം നമ്മുടെ സ്വഭാവവും അതിനനുസരിച്ച് മാറി മാറി വരുന്നു. ദൈവികമായിട്ടുള്ള ചിന്തകളിലേക്ക് നമ്മുടെ സ്വഭാവം മാറുന്നു. അതുവരെ നമ്മുടെ മനസ്സിൽ ഭൗതികമായ കാര്യങ്ങളിൽ ആകർഷണം ഉണ്ടായിരുന്നെങ്കിലും ഈ ആധ്യാത്മിക ജീവിതത്തെ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ ചിന്തകൾ ദൈവികമാകുന്നു, നമ്മുടെ പ്രവർത്തികൾ ദൈവികമാകുന്നു, നമ്മുടെ ശീലങ്ങൾ ദൈവികമാകുന്നു, നമ്മുടെ സ്വഭാവം തന്നെ മാറുന്നു. നമ്മളെല്ലാം തന്നെ ഭഗവാനോട് ബന്ധിപ്പിച്ച് കാണുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മുടെ ചിന്താഗതി തന്നെ മുഴുവനായിട്ട് മാറുന്നു. ഭൗതികതയിൽ നിന്ന് ക്രമേണ നമ്മൾ ആധ്യാത്മികതയിലേക്ക് മാറുകയാണ്. അങ്ങനെ ശരിയായ ദിശയിൽ എങ്ങനെ ചുവടുകൾ എടുക്കാം എന്ന് ഈ 5-ാമത്തെ അധ്യായത്തിൽ നമുക്ക് പറഞ്ഞു തരികയാണ് ഭഗവാൻ ചെയ്യുന്നത്. ലൗകിക സങ്കീർണതകളിൽ കൂടുതൽ കുരുക്കിലേക്ക് നയിക്കുന്ന ഘട്ടങ്ങളുണ്ട്. വിമോചനത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും ജീവിതത്തിലേക്ക് നയിക്കുന്ന പടവുകളുണ്ട്. നമ്മൾ കൂടുതൽ ഭൗതികതയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ക്ലേശങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും വർദ്ധിച്ചു വരുന്നു. കാരണം അത് നമ്മളെ കൂടുതലായിട്ട് ശരീരബോധത്തിലേക്ക് കൊടുക്കുകയും നമ്മളെ ബന്ധനത്തിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ നമ്മൾ ഭൗതികതയിൽ നിന്ന് വിമുഖനായി ആധ്യാത്മികതയിലേക്ക് നമ്മൾ കടക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ, അതിലേക്കുള്ള വഴികളിലൂടെ നടക്കുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യത്തിന്റെ, അതായത് ശരീരബോധത്തിൽ നിന്ന് ഉള്ള മോചനത്തിന്റെ വഴിയിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. അത് നമ്മളെ ക്രമേണ ഭഗവാനിലേക്ക് അടുപ്പിക്കുകയും സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും സന്തോഷത്തിലേക്കും നയിക്കുകയാണ് ചെയ്യുന്നത്. 2 വഴികളുണ്ട്. ഒന്ന് പ്രവൃത്തി മാർഗം, ഒന്ന് നിവൃത്തി മാർഗം. പ്രവൃത്തി മാർഗം നമ്മളെ കൂടുതൽ ബന്ധനത്തിലാക്കുന്നു, പുനർജന്മത്തിലേക്ക് നയിക്കുന്നു. നിവൃത്തി മാർഗം നമ്മളെ ശ്രേയസ്സിലേക്ക്, ആധ്യാത്മികതയിലേക്ക്, ജീവാത്മാവിന്റെ മോചനത്തിലേക്ക് നയിക്കുന്നു. അപ്പോൾ ഏത് വഴി വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം. ഭഗവാൻ ഇവിടെ നിവൃത്തി മാർഗത്തെ കുറിച്ചാണ് പറയുന്നത് ഈ അധ്യായത്തിൽ. അങ്ങനെ കൃഷ്ണാവബോധത്തിലൂടെ പ്രവർത്തിക്കുന്നതിലൂടെ നമുക്ക് എങ്ങനെ ശാന്തിയും സമാധാനവും നേടാൻ സാധിക്കും? ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ സമാധാനത്തോടു കൂടി എങ്ങനെ ജീവിക്കാൻ സാധിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പോൾ നമ്മുടെ ചിന്തകളാണ് നമ്മൾ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരുന്നത്. ആ പ്രവർത്തനങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് അതേ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അത് ശീലമായിട്ട് മാറുന്നു. ശീലങ്ങൾ നമ്മുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തുന്നു. സ്വഭാവം നമ്മുടെ വിധി. നമ്മൾ ബന്ധനത്തിലേക്കാണോ, പുനർജന്മത്തിലേക്കാണോ, അല്ല മോചനത്തിലേക്കാണോ പോകുന്നത്? ആ വിധി നിർണയിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അർജുനൻ ഭഗവാൻ ഉപദേശങ്ങൾ കൊടുക്കുന്തോറും അർജുനന് തെറ്റിദ്ധാരണ കൂടുതൽ വരികയാണ്. അതായത് 2-ാം അധ്യായത്തിൽ ഭഗവാൻ ആത്മാവിനെ കുറിച്ച് വിവരിച്ചു. 31 മുതൽ 37 വരെ നിയത കർമ്മങ്ങൾ, അവനവന്റെ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് ഉപദേശിക്കുന്നു. പിന്നീട് കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നത് മൂലം ജീവാത്മാവ് ബന്ധനത്തിലാകുന്നു. അതുകൊണ്ട് മോചനത്തിന് വേണ്ടിയിട്ട് ബുദ്ധിയോഗത്തിലൂടെ പ്രവർത്തിക്കാൻ പറയുന്നു. പിന്നീട് ആ ബുദ്ധിയോഗത്തിലൂടെ പ്രവർത്തിച്ച ആത്മജ്ഞാനം ലഭിക്കുന്ന ഒരാൾക്ക് കർത്തവ്യങ്ങളൊന്നുമില്ല എന്ന് 3-ാമത്തെ അധ്യായത്തിൽ പറയുന്നു. 4-ാമത്തെ അധ്യായത്തിൽ ജ്ഞാനമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഭഗവാനെ കുറിച്ചുള്ള അറിവ് കരസ്ഥമാക്കുക, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് മനസ്സിലാക്കുക. അങ്ങനെ ആധ്യാത്മികതയിൽ ഇരുന്നു കൊണ്ട് ഭൗതിക കർമ്മങ്ങളെല്ലാം ചെയ്യുക, കർമ്മഫലത്തിൽ ആഗ്രഹമില്ലാതെ. അത് നമ്മളെ മോചനത്തിലേക്ക് നയിക്കുന്നു എന്ന് പറഞ്ഞു. എന്നാലും അർജുനൻ വീണ്ടും ആശയക്കുഴപ്പത്തിലാണ്. എന്തുകൊണ്ടാണ് അർജുനന് വീണ്ടും ആശയക്കുഴപ്പം ഉണ്ടാകുന്നത്? അത്
ഭഗവാന്റെ പദ്ധതിയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം അർജുനൻ വീണ്ടും ചോദ്യങ്ങൾ ചോദിക്കണം. അപ്പോൾ മാത്രമേ ഭഗവത്ഗീത ഭഗവാന് കൂടുതൽ ഉപദേശിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മുടെ പ്രയോജനത്തിനായി കർമ്മവും പരിത്യാഗവും പരസ്പരം എതിരല്ല എന്ന് ഊന്നി പറയുവാൻ, മറിച്ച് ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തി മനോഭാവത്തിൽ നമ്മൾ പ്രവർത്തിക്കണം. മാനസിക നില നമ്മൾ മാറ്റണം. ഭൗതികതയല്ല, ആധ്യാത്മികതയാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്. ശരീരത്തെ കുറിച്ചല്ല, ആത്മാവിനെ കുറിച്ചാണ് നമ്മൾ അറിയേണ്ടത്. ആത്മാവിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്നത് ശരീരത്തിന് വേണ്ടിയിട്ടാണ്. ശരീരത്തിന് ഭംഗി കൂട്ടുവാനായിട്ട്, ശരീരത്തിന്റെ സൗകര്യത്തിനായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നു. നേരെ മറിച്ച് നമ്മുടെ പ്രവൃത്തി ആത്മാവിന് വേണ്ടിയിട്ട്. കാരണം ഞാൻ എന്നുള്ള വ്യക്തി ആത്മാവാണ്. ആ ആത്മാവിന്റെ മോചനത്തിനായിട്ട് പരിശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് നമ്മുടെ മാനസിക മനോഭാവം നമ്മൾ മാറ്റേണ്ടതാണ്. ജ്ഞാനം എന്നത് കർമ്മം ഉപേക്ഷിക്കലാണ് എന്നും അറിവും പ്രവൃത്തിയും വെളിച്ചവും ഇരുട്ടും പോലെ പരസ്പര വിരുദ്ധമാണ് എന്നും അർജുനൻ കരുതി. അപ്പോൾ ജ്ഞാനവും ആ ജ്ഞാനം സമ്പാദിച്ച് നമ്മൾ പ്രവർത്തിക്കുന്നതും പരസ്പര വിരുദ്ധമാണ് എന്നാണ് അർജുനൻ വിചാരിച്ചത്. നേരെ മറിച്ച് രണ്ടും ഒന്ന് തന്നെ. ജ്ഞാനത്തോടു കൂടി കർമ്മം ചെയ്യുന്നതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അർജുനൻ വിചാരിക്കുന്നത്, അങ്ങ് പറയുന്നു ഇന്ദ്രിയ പ്രവർത്തനത്തിനുള്ള ജോലി ഉപേക്ഷിക്കണം. ആത്മാവിനെ കുറിച്ചുള്ള അറിവോടെ പോലും രാജ്യത്തിന് വേണ്ടി പോരാടുന്നത് ഇന്ദ്രിയത്തിന്റെ പ്രവർത്തനമായി തോന്നുന്നു. എങ്കിൽ അത് ഉപേക്ഷിക്കണം. ഒരുവൻ ഭക്തിയോടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് അത് ഉപേക്ഷിക്കുന്നത്? ആ കർമ്മം ഉപേക്ഷിക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെ അർജുനൻ വിചാരിക്കുന്നു. കടങ്കഥകളിലാണ് ഭഗവാൻ സംസാരിക്കുന്നത്. കർമ്മത്തിൽ അകർമ്മവും അകർമ്മത്തിൽ കർമ്മവും അതെങ്ങനെ സാധ്യമാകും എന്ന് അർജുനന് സംശയമാണ്. അപ്പോൾ ഏതാണ് നല്ലത്? ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കുകയാണോ അഥവാ കർമ്മത്തെ തന്നെ ഉപേക്ഷിക്കുകയാണ്? കാരണം കർമ്മമാണ് നമ്മളെ ബന്ധനത്തിലാക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ കർമ്മത്തെ തന്നെ മുഴുവൻ ഉപേക്ഷിച്ചാൽ പോരെ? വീണ്ടും എന്തിനു വേണ്ടിയിട്ട് നമ്മൾ കർമ്മം ചെയ്യണം? ഭക്തി പുരസരം കർമ്മം ചെയ്യുകയാണെങ്കിലും അത് ശ്രേഷ്ഠമാണോ, ഇത് ശ്രേഷ്ഠമാണോ, ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നാണ് അർജുനന്റെ ചോദ്യം. അതിന് ഭഗവാൻ ഉത്തരം പറയുന്നു. ശ്രീ ഭഗവാൻ ഉവാച സന്യാസഃ കർമ്മയോഗശ്ച നിശ്രേയസകരാ ഉഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗോ വിശിഷ്യതേ. ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. അപ്പോൾ ഇവിടെ കർമ്മത്യാഗം എന്ന് പറയുന്നത് ഫലേച്ഛയോടെയുള്ള സകാമ കർമ്മങ്ങളെ ഉപേക്ഷിക്കുക. സന്യാസം എന്ന് പറഞ്ഞാൽ കാമ്യാനാം കർമ്മണം ന്യാസം സന്യാസം കവയോ വിദുഹു എന്നാണ് ഭഗവാൻ പറയുന്നത്. കാമ്യ കർമ്മങ്ങളെ ഉപേക്ഷിക്കുക, അതായത് ഫലേച്ഛയോടെയുള്ള കർമ്മങ്ങളെ ഉപേക്ഷിക്കുക. ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യാതിരിക്കുക, അതാണ് സന്യാസം എന്ന് പറയുന്നത്. അതായത് സന്യാസികൾ ലൗകികമായ ജീവിതങ്ങൾ ഉപേക്ഷിച്ച് ആത്മീയ ജീവിതത്തിലേക്ക് പോകുന്നു. ലൗകിക ജീവിതത്തിൽ നമ്മൾ പലതും ആഗ്രഹിക്കുന്നു, ഭൗതികമായ പലതും ആഗ്രഹിക്കുന്നു. അതിനെ എല്ലാം ഉപേക്ഷിക്കുന്നതാണ് കർമ്മ പരിത്യാഗം അല്ലെങ്കിൽ സന്യാസം എന്നെല്ലാം പറയുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നു ഇവിടെ ആ കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുന്നത് കർമ്മ പരിത്യാഗവും ഭക്തിപരസരമായ കർമ്മവും രണ്ടും തന്നെ ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. രണ്ടും ഒരേ വഴിയിലേക്ക് നമ്മളെ നയിക്കുന്നു. അതായത് കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കുക വഴി നമ്മൾ നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുന്നു. നിഷ്കാമമായിട്ടുള്ള കർമ്മവും ഒരാളെ ആത്മജ്ഞാനത്തിലേക്ക് എത്തിക്കുന്നു. ഭക്തിപുരസരം ചെയ്യുന്ന കർമ്മവും ഒരാളെ ആത്മജ്ഞാനത്തിലേക്ക് എത്തിക്കുന്നു. എങ്കിലും രണ്ടും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഭക്തിപുരസരമായ ഭഗവത് സേവനത്തോടുകൂടി ചെയ്യുന്ന കർമ്മമാണ് ശ്രേഷ്ഠം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കർമ്മത്യാഗം എന്നുള്ളത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാലും അവിടെ ഭക്തി വന്നില്ലെങ്കിൽ, ഭക്തിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കുന്നില്ല. എന്നാൽ ഭക്തിപുരസരമായ സേവനത്തോടു കൂടി, ഭഗവാന്റെ സേവനത്തോടു കൂടി നമ്മൾ ഭൗതിക കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മളെ ഭഗവാനിലേക്ക് എത്തിക്കുന്നു. അതുകൊണ്ട് അതാണ് ശ്രേഷ്ഠമായിട്ടുള്ളത്.
അപ്പോൾ ഈ കർമ്മ പരിത്യാഗം എന്നുള്ളത് ജ്ഞാനികളാണ് ചെയ്യുന്നത്. അവ്യക്തിഗതവാദികൾ, അതായത് അവർക്ക് അവ്യക്തിഗതവാദികൾ ഭഗവാന്റെ രൂപത്തെ അംഗീകരിക്കാത്തത് കൊണ്ട് ഭഗവാന് രൂപമില്ല എന്നാണ് അവർ വിചാരിക്കുന്നത്. ഭഗവാൻ ഒരു ശക്തിയാണ് എന്നവർ വിചാരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അവിടെ സേവനമില്ല. അവർ ജ്ഞാനം സമ്പാദിക്കുന്നു, ആ കാമ്യകർമ്മങ്ങളെ അവരെല്ലാം ഉപേക്ഷിക്കുന്നു. എന്നിട്ട് ആധ്യാത്മിക ജ്ഞാനത്തോടുകൂടി ജീവാത്മാവിനെ പരിശുദ്ധമാക്കാൻ പരിശ്രമിക്കുന്നു. എന്നാൽ ഭക്തന്മാർ, ഭഗവാന് രൂപമുണ്ട്, ആ ഭഗവാന്റെ രൂപത്തെ നമ്മുടെ വീടുകളിൽ അമ്പലങ്ങളിലെല്ലാം പ്രതിഷ്ഠിച്ച് ആ ഭഗവാന് നമ്മൾ നേരിട്ട് സേവനങ്ങൾ ചെയ്യുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള രണ്ടു കൂട്ടരാണ് ഇവിടെ പറയുന്നത്. മായാവാദി സന്യാസികൾ ഭഗവാന്റെ രൂപത്തെ, ഭഗവാൻ നിർഗുണനാണ്, നിരൂപനാണ് എന്നെല്ലാം വിചാരിക്കുന്നു. എന്നാൽ വൈഷ്ണവ സന്യാസികൾ ഭഗവാൻ ശരിയായ രൂപത്തോടുകൂടി, ഭഗവാന് രൂപമുണ്ട് എന്ന് വിചാരിച്ച് ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്നവരാണ്. അപ്പോൾ അവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ച് ഇവിടെ പറയുന്നു. മായാവാദി സന്യാസികൾക്ക് ശുദ്ധീകരണം ആവശ്യമാണ്. കാരണം അവർ നിർബന്ധമായിട്ട് ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കണം. എന്നാൽ ഭക്തന്മാർ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക വഴി ആ ഇന്ദ്രിയങ്ങൾ ഓട്ടോമാറ്റിക് ആയിട്ട് പരിശുദ്ധമാകുന്നു. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ സേവകൾ ചെയ്യുന്നത്. ചെവി കൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നു, കണ്ണുകൊണ്ട് ഭഗവാന്റെ രൂപത്തെ ദർശിക്കുന്നു, നാവ് കൊണ്ട് ഭഗവാന്റെ നാമോച്ചാരണം ചെയ്യുന്നു, ഭഗവാന് നിവേദിച്ച പ്രസാദം കഴിക്കുന്നു, കൈകാലുകൾ ഉപയോഗിച്ച് നമ്മൾ ഭഗവാന്റെ അമ്പലത്തിലേക്ക് പോകുന്നു, ഭഗവാന്റെ അമ്പലങ്ങൾ വൃത്തിയാക്കുന്നു, ഭഗവാന് പലവിധ സേവനങ്ങൾ ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാകുന്നു സ്വാഭാവികേന. എന്നാൽ മായാവാദി സന്യാസികൾക്ക് അങ്ങനെ ഒരു പ്രവൃത്തി ഇല്ല. കാരണം അവർ ഭഗവാന്റെ രൂപത്തിൽ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് അവർ സ്വമേധയാ നിർബന്ധപൂർവം അവരുടെ ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കണം. അതിനു വേണ്ടിയിട്ട് അവർ ഈ കാമ്യ കർമ്മങ്ങളെ എല്ലാം ഉപേക്ഷിക്കുന്നു. അങ്ങനെ അവർക്ക് കേവലം ജ്ഞാനം മാത്രമേ ലഭിക്കുന്നുള്ളൂ. ആ ജ്ഞാനം വിമോചനത്തിന് അപര്യാപ്തമാണ്. എന്നാൽ ഭക്തന്മാർ കർമ്മം ചെയ്ത് ആത്മാവിന്റെ പരിശുദ്ധിക്കായിക്കൊണ്ട് അവർ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് അത് അവരെ ഭഗവാനിലേക്ക് എത്തിക്കുന്നു. മായാവാദ സന്യാസികൾ താഴെ വീഴാനുള്ള അല്ലെങ്കിൽ അധപ്പതിക്കാനുള്ള പ്രവണത കൂടുതലാണ്. എന്നാൽ വൈഷ്ണവർക്ക്, വിഷ്ണു ഭക്തന്മാർക്ക് വിജയം ഉറപ്പാണ്. അവർക്ക് ഭഗവത് സന്നിധിയിലേക്ക് പോകാൻ സാധിക്കുന്നു. മായാവാദി സന്യാസികൾ എല്ലാം ത്യജിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും അവിടെ അപൂർണമാണ്, ത്യാഗം അപൂർണമാണ്. എന്നാൽ ഭക്തന്മാർ അവരുടെ സർവ്വതും ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ സേവനത്തിലേക്ക് ഉപയോഗിക്കുന്നത് കൊണ്ട് അവിടെ ത്യാഗം സമ്പൂർണമാണ് എന്ന് പറയുന്നു. മായാവാദി സന്യാസികൾക്ക് ഭഗവാന്റെ എക്സിസ്റ്റൻസ് അവർക്ക് അറിഞ്ഞുകൂടാ. അവർ ഭഗവാനെ കണ്ടുപിടിക്കണം. കാരണം അവർ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ വേര് എവിടെയാണ് തുടക്കം എന്ന് അന്വേഷിച്ചു പോയി ഭഗവാനെ അവർ കണ്ടുപിടിക്കുന്നു. എന്നാൽ ഭക്തന്മാർ നേരിട്ട് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു. ദ്രവ്യത്തിൽ നിന്ന് വേർപെടുത്തുക എന്നതാണ് പ്രക്രിയ. എന്നാൽ ഭക്തന്മാർ കൃഷ്ണനിൽ ആകൃഷ്ടനായി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു. മായാവാദി സന്യാസികൾക്ക് സന്തോഷമില്ല. കാരണം അവർ ഭഗവാനെ സേവിക്കാനുള്ള അവസരമില്ലാത്തത് കൊണ്ട് അവർക്ക് എല്ലായ്പ്പോഴും സന്തോഷം ഉണ്ടാകുന്നില്ല. എന്നാൽ ഭക്തന്മാർക്ക് അവരുടെ സേവനം സന്തോഷം നൽകുന്നു. മായാവാദി സന്യാസികൾ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയമായ ഭക്തി സേവനം ആസ്വദിക്കാൻ അവർക്ക് കഴിവില്ല. എന്നാൽ ഭക്തന്മാരുടെ ഇന്ദ്രിയങ്ങൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. മായാവാദി സന്യാസികൾക്ക് ഭഗവത് പ്രാപ്തിക്ക് അനേകം ജന്മങ്ങൾ എടുക്കും. എന്നാൽ ഭക്തന്മാർ വളരെ വേഗത്തിൽ ഭഗവാനെ പ്രാപിക്കുന്നു. ഇവിടെ സാഖ്യ തത്വശാസ്ത്രം പഠിക്കുകയാണ്. എന്നാൽ ഭക്തന്മാർ ശ്രീമദ് ഭാഗവതം പഠിക്കുന്നു. ശങ്കരാചാര്യർ വേദാന്ത സൂത്രത്തിന്റെ ശാരീരിക ഭാഷ്യം രചിച്ചിട്ടുണ്ട്. അവർ അതാണ് പഠിക്കുന്നത്. എന്നാൽ ഭക്തന്മാർ ശ്രീമദ് ഭാഗവതം പഠിച്ച്, ശ്രീമദ് ഭാഗവതം വേദാന്ത സൂത്രത്തിന്റെ ഭാഷ്യം തന്നെയാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടരായി ലോകോപകാരമാർത്ഥമുള്ള ഭൗതിക കൃത്യങ്ങളിൽ വീണ്ടും ഏർപ്പെടുന്നു. ചിലപ്പോൾ മായാവാദി സന്യാസികൾ അവർക്ക് മോക്ഷം ലഭിച്ചില്ലെങ്കിൽ തിരിച്ച് അവർക്ക് ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരേണ്ടി വരും.
എന്നാൽ ഭക്തന്മാർ ഒരു തവണ ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് തിരിച്ചു വരേണ്ടതില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നത് ഭക്തിയുത സേവനമാണ് കർമ്മ പരിത്യാഗത്തെക്കാൾ ശ്രേഷ്ഠം എന്ന് പറയുന്നു. കാരണം എന്താണ്? ജ്ഞേയഃ സനിത്യ സന്യാസി യോന ദ്വേഷ്ടീന കാംക്ഷതി നിർദ്വന്ദ്വോ ഹി മഹാബാഹോ സുഖം ബന്ധാത് പ്രമുച്യതേ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷമടയുകയും ചെയ്യുന്നു. അപ്പോൾ ശരിയായ സന്യാസി എന്ന് പറയുന്നയാൾ കാമ്യകർമ്മങ്ങളെല്ലാം ഉപേക്ഷിക്കുന്നു. അതുകൂടാതെ ശാരീരിക ബോധത്തിൽ നിന്ന് മുക്തനായിരിക്കുന്ന വ്യക്തിയുമായിരിക്കും. അങ്ങനെ അദ്ദേഹം എല്ലാ ഭൗതികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മുക്തനായി വളരെ വേഗത്തിൽ അദ്ദേഹത്തിന് ഭൗതികതയിൽ നിന്നുള്ള മോചനം, 3 ഗുണത്തിൽ നിന്നുള്ള മോചനം അദ്ദേഹത്തിന് സാധ്യമാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഭക്തന്മാരെ കുറിച്ച് ഇവിടെ പ്രഭുപാദ പറയുന്നു, തികഞ്ഞ കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ തന്റെ കർമ്മഫലങ്ങളിൽ ഇച്ഛയോ വെറുപ്പോ ഇല്ലാത്തത് കൊണ്ട് എന്നും ത്യാഗിയായിരിക്കും. ദിവ്യമായ പ്രേമയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. കൃഷ്ണൻ സമ്പൂർണനാണ് എന്നും കൃഷ്ണന്റെ ഒരംശമാണ് താൻ എന്നും അയാൾക്ക് അറിയാം. അപ്പോൾ കൃഷ്ണാവബോധത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒരു ഭക്തൻ ജ്ഞാനിയുമാണ്, ഭക്തനുമാണ്. കാരണം അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള അറിവുണ്ട്. ഭഗവാൻ ആരാണ്, താൻ ആരാണ്, ഭഗവാനും താനും തമ്മിലുള്ള ബന്ധം എന്താണ്, എല്ലാം അറിഞ്ഞുകൊണ്ട് ഭഗവത് സേവനത്തിൽ മുഴുകിയിരിക്കുന്ന ആളാണ് ഭക്തൻ. അതുകൊണ്ട് അദ്ദേഹത്തിന് അറിവുമുണ്ട്. കൃഷ്ണാവബോധത്തിലൂടെയുള്ള പ്രവർത്തനത്തിലൂടെ അദ്ദേഹത്തിന് വളരെ വേഗത്തിൽ മുക്തനാകാനും സാധിക്കും. കൂടാതെ അദ്ദേഹത്തിന് തന്റെ കർമ്മഫലങ്ങളിൽ ആഗ്രഹമില്ല. അതുകൊണ്ട് ആ കർമ്മഫലങ്ങൾ അദ്ദേഹം ആഗ്രഹിക്കാത്തത് കൊണ്ട് അതിന്റെ ഫലം എന്തായാലും തന്നെ അദ്ദേഹത്തിന് അതിൽ ഒരു കുഴപ്പവും ഉണ്ടാകുന്നില്ല. ഇച്ഛയുമില്ല, ദ്വേഷവുമില്ല. ആ ദ്വന്ദ്ങ്ങളിൽ നിന്ന് അദ്ദേഹം ഓൾറെഡി മുക്തനാണ്. അങ്ങനെയുള്ള മുക്തനായിട്ടുള്ള ഒരു വ്യക്തിക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മോക്ഷം അടയാൻ സാധിക്കും എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ജ്ഞാനിക്ക് ജ്ഞാനം മാത്രമേ ഉള്ളൂ, ഭക്തിയില്ല. അതുകൊണ്ട് അദ്ദേഹം സ്വയം പരിശീലിച്ച് ഈ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാകേണ്ടതാണ്. എന്നാൽ ഭക്തൻ, അദ്ദേഹത്തിന് ജ്ഞാനവുമുണ്ട്, ഭക്തിയുമുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ട് അദ്ദേഹം വളരെ വേഗത്തിൽ മോക്ഷം പ്രാപിക്കും എന്നാണ് പറയുന്നത് ഇവിടെ പ്രഭുപാദ. സാഖ്യയോഗോ പൃഥക് ബാല പ്രവദന്തിന പണ്ഡിതാഃ ഏകമഭ്യാസ്ഥിതഃ സമ്യക് ഉഭയോർവിന്ദതേ ഫലം. ഭക്തിയുത സേവനം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനം, അതായത് സാഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണ് എന്ന് പറയുന്നത് അജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. അപ്പോൾ ജ്ഞാനികളെയാണ് സാഖ്യയോഗികൾ എന്ന് പറയുന്നത്. അവർ ഭൗതിക പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് പഠിച്ച് ആത്മാവ്, ശരീരം എന്നാൽ എന്ത്, ആത്മാവ് എന്നാൽ എന്ത് എന്ന് വിശകലനം ചെയ്ത് പഠിക്കുന്നു ആദ്യം. അപ്പോൾ ശരീരത്തിൽ നിന്ന് ആത്മാവ് വ്യത്യസ്തനാണ്, ആത്മാവ് ബന്ധനത്തിലാണ് എന്ന് മനസ്സിലാക്കുന്നു. ശരീരം ക്ഷണികമാണ്, ആത്മാവ് ശാശ്വതനാണ് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ ശരീരത്തിന്റെ ബന്ധനത്തിൽ നിന്ന് ആത്മാവിനെ മോചിപ്പിക്കാനുള്ള വഴി എന്താണ്, അത് കൂടുതലായിട്ട് വിശകലനം ചെയ്യുന്നു. അങ്ങനെ മനസ്സിലാക്കുന്നു. ഇന്ദ്രിയങ്ങൾക്ക് ഭൗതികതയിലുള്ള ആസക്തിയാണ് ജീവാത്മാവിനെ ശരീരബോധത്തിൽ തളച്ചിടുന്നത്. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായിട്ടും നിർത്തുന്നു. ഭൗതികതയോടുള്ള ആസക്തി ഇല്ലാതാക്കുവാൻ പരിശ്രമിക്കുന്നു. അങ്ങനെ ആത്മാവിന്റെ മോചനത്തിനായിക്കൊണ്ട് സാഖ്യയോഗികൾ പരിശ്രമിക്കുന്നു. പിന്നീട് ഈ ആത്മാവിന്റെ ഉത്ഭവം എവിടെ നിന്ന്, അത് കണ്ടുപിടിക്കണം അവർക്ക്. അങ്ങനെ അവർ കണ്ടുപിടിച്ച് അവർ ഭഗവാൻ വിഷ്ണുവിലേക്ക് എത്തുന്നു. എന്നാൽ ഭക്തന്മാർ, ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നവർ, അവർ നേരിട്ട് ഭഗവാനെ മനസ്സിലാക്കി, ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി, ഭഗവാനും ജീവാത്മാവും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് തുടക്കത്തിലെ മനസ്സിലാക്കി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നു. അപ്പോൾ സാഖ്യയോഗികൾ വിശകലനം ചെയ്ത് അവസാനം ഭഗവാനിലേക്ക് എത്തുന്നു.
എന്നാൽ ഭക്തന്മാർ തുടക്കം മുതൽക്കേ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രാപിക്കുന്നു. രണ്ടിന്റെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. അല്ല എന്ന് പറയുന്നത് അജ്ഞാനികളാണ് എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട്, അതായത് സാഖ്യയോഗം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുത സേവനവും ഒരേ ശ്രേണിയിലാണ് എന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പോൾ ഏത് രീതിയിലാണ് അവ രണ്ടും ഒരേപോലെ, അതായത് സാഖ്യയോഗവും ഭക്തിയോഗവും ഒരേ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് ഏത് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം? സാഖ്യയോഗിയും കർമ്മഫലങ്ങളെ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യുന്നില്ല. ഭക്തനും അങ്ങനെ തന്നെ. സാഖ്യയോഗി ദ്വന്ദ്ങ്ങളിൽ നിന്ന് മുക്തനാണ്. അതായത് ഇഷ്ടം അനിഷ്ടം, സുഖം ദുഃഖം, ചൂട് തണുപ്പ് മുതലായിട്ടുള്ള ശാരീരിക ദ്വന്ദ്ങ്ങളിൽ നിന്ന് സാഖ്യയോഗി മുക്തനാണ്. ഭക്തിയോഗിയും മുക്തനാണ്. സാഖ്യയോഗി മോക്ഷത്തിലെ പ്രാപിക്കുന്നു, ഭക്തിയോഗി മോക്ഷത്തെ പ്രാപിക്കുന്നു. സാഖ്യയോഗി ഈ ശരീരമല്ല ഞാൻ എന്നുള്ള ധാരണയിലേക്ക് എത്തുന്നു. ഭക്തനും അങ്ങനെ തന്നെ. സാഖ്യയോഗി അതിനു വേണ്ടിയിട്ട് ഭൗതികമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളുമായിട്ടുള്ള ബന്ധത്തെ ഇല്ലാതാക്കുന്നു. എന്നാൽ ഭക്തൻ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിലൂടെ ഭൗതികതയുമായിട്ടുള്ള ബന്ധത്തെ ഇല്ലാതാക്കുന്നു. കാരണം സാഖ്യയോഗി നിർബന്ധപൂർവം തന്റെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെ ഇല്ലാതാക്കുകയാണ്, ഭൗതികവുമായിട്ടുള്ള ബന്ധത്തെ വിച്ഛേദിക്കുന്നു. എന്നാൽ ഭക്തന്മാർ എന്ത് ചെയ്യുന്നു? തങ്ങളുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് അവയ്ക്ക് ഭൗതികമായിട്ടുള്ള ബന്ധത്തോടുള്ള ആകർഷണം ഇല്ലാതാക്കുന്നു. അവിടെയാണ് ഒരു വ്യത്യാസമുള്ളത്. ഭക്തന്മാരുടെ പ്രവർത്തനങ്ങളും ജ്ഞാനികളുടെ പ്രവർത്തനങ്ങളും തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ്. സാഖ്യത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികതയുമായുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. ഭക്തിയോഗത്തിലാകട്ടെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുമായി ബന്ധം സ്ഥാപിക്കലും. ഒരു പ്രക്രിയ വിരക്തിയെയും മറ്റേത് ആസക്തിയെയും ലക്ഷ്യമാക്കുന്നു എന്ന് ബാഹ്യമായി തോന്നിയേക്കാമെങ്കിലും വാസ്തവത്തിൽ രണ്ടും ഒന്ന് തന്നെ. ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തിയും ഒന്ന് തന്നെ. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായി കാണുന്നു എന്ന പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിൽ കൊടുത്തിരിക്കുന്നു. അപ്പോൾ സാഖ്യയോഗികൾ ഭൗതികമായിട്ടുള്ള വസ്തുക്കളോടുള്ള വിരക്തിയോടുകൂടി പ്രവർത്തിക്കുന്നു. എന്നാൽ ഭക്തന്മാർ തങ്ങളുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് കൃഷ്ണാവബോധത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ഭൗതികതയുമായുള്ള വിരക്തി സ്വാഭാവികമായിട്ട് സമ്പാദിക്കുന്നു. അത് മാത്രമാണ് രണ്ടിലുമുള്ള വ്യത്യാസമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇനി ഭഗവാൻ പറയുന്നത്, നമ്മൾ ഏത് യോഗത്തിലൂടെ പ്രവർത്തിക്കുകയാണെങ്കിലും അത് ഭക്തിയിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ പ്രയോജനമില്ല, ഭഗവാനെ പ്രാപിക്കാൻ സാധ്യമല്ല. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോ ഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മാനചിരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എന്നെങ്കിലും, അതായത് കർമ്മങ്ങൾ ത്യജിക്കുന്നത് ആരാണ്? സാഖ്യയോഗി ജ്ഞാനികൾ. അവർ ഭൗതികമായ കർമ്മങ്ങളെ മുഴുവനും ഉപേക്ഷിക്കുന്നു. എങ്കിലും ഭക്തിയുത ഭഗവത് സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാകില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പോൾ നമ്മുടെ ലക്ഷ്യം പരമപദം പൂകലാണ്, ഭഗവാനെ പ്രാപിക്കലാണ്. ആ ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ നമ്മൾ ഏത് യോഗം സ്വീകരിച്ചാലും അത് ഭക്തിയിലൂടെ, ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാന്റെ സേവനത്തിലേക്ക് നമ്മൾ എത്തണം. എങ്കിൽ മാത്രമേ പരമപദം പോകാൻ സാധിക്കുള്ളൂ. നമ്മൾ നിഷ്കാമ കർമ്മം ചെയ്ത് സ്വയം പരിശുദ്ധനായാലും ആത്മജ്ഞാനം നേടിയാലും സ്വയം താൻ ജീവാത്മാവാണ് എന്നുള്ള അവബോധത്തിലൂടെ ശരീരത്തിൽ സ്വതന്ത്രനായിട്ടിരുന്നാലും ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ സേവിക്കാതെ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധ്യമല്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൂടാതെ ഒരു ജ്ഞാനി എത്രമാത്രം പരിശുദ്ധനായാലും അയാൾക്ക് സ്വയം ഒരു സന്തുഷ്ടി വരുന്നില്ല. കാരണം അയാൾ ഭഗവാനെ സേവിക്കുന്നില്ല. കാരണം ഭഗവാനാണ് സന്തോഷത്തിന്റെ മൂർത്തിമത് ഭാവം. ആനന്ദമയോഭ്യാസാത്. ഭഗവാൻ സ്വയം ആനന്ദമയനാണ്. ആ ആനന്ദമയനായിട്ടുള്ള ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാതെ ഒരു ജീവാത്മാവിനും സ്വയം ആനന്ദിക്കാൻ സാധ്യമല്ല. കാരണം ജീവാത്മാവ് ഭഗവാന്റെ അംശമാണ്.
അപ്പോൾ ഒരു സ്വർണഖനി ഒരു സ്വർണത്തരിയും തമ്മിൽ വ്യത്യാസമില്ല. എങ്കിലും സ്വർണത്തരിക്ക് സ്വർണഖനിയുടെ അടുത്തോളം ഗുണങ്ങളോ ഒരു അനന്തമായിട്ടുള്ള അളവിൽ ആ സ്വർണത്തിന്റെ അംശം സ്വർണഖനിക്കില്ല. അതൊരു ചെറിയ തരി മാത്രമാണ്. അതുപോലെ ഒരു അഗ്നിയുടെ ഒരു തീപ്പൊരിയും, ആ തീപ്പൊരിക്ക് അഗ്നിയുടെ എല്ലാ ഗുണങ്ങളും ഉണ്ടെങ്കിലും ആ അഗ്നിയിൽ നിന്ന് ആ തീപ്പൊരി വിട്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കെട്ടുപോകാം, അതിന്റെ എക്സിസ്റ്റൻസ് തന്നെ ഇല്ലാതാകാം. അതുപോലെ നമ്മൾ ജീവാത്മാക്കൾ ഭഗവാനുമായിട്ട് ചേർന്നിരിക്കുമ്പോൾ മാത്രമേ നമ്മുടെ അസ്തിത്വം പൂർണ്ണമാകുന്നുള്ളൂ, നമ്മളും ആനന്ദമയമാകുന്നുള്ളൂ. ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കുമ്പോൾ നമ്മൾ എത്രമാത്രം പരിശ്രമിച്ചാലും നമ്മൾ പൂർണ്ണമായിട്ട് സന്തുഷ്ടരാകുന്നില്ല. നമുക്ക് ശാന്തിയോ സമാധാനമോ സന്തോഷമോ വേണമെങ്കിൽ ഭഗവാനുമായിട്ട് ചേർന്നിരിക്കണം. ഭഗവാന്റെ ഭക്തിയുത സേവനത്തിലൂടെ മാത്രമേ നമുക്ക് ആ ശാന്തിയും സമാധാനവും നേടാനാകുന്നുള്ളൂ. അപ്പോൾ ഭൗതിക കർമ്മങ്ങളെല്ലാം ഉപേക്ഷിച്ചു, ഞാൻ ശരീരബോധത്തിൽ നിന്ന് മുക്തനാണ്, എങ്കിലും സമാധാനവും സന്തോഷവും നേടണമെങ്കിൽ, ഭഗവാനെ പ്രാപിക്കണമെങ്കിൽ നമ്മൾ ഭക്തിയുത സേവനത്തിലൂടെ മുന്നേറണം എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെയെങ്കിൽ ആ നിഷ്കാമ കർമ്മയോഗം, അതായത് അവനവന്റെ കർമ്മം അനുഷ്ഠിക്കുകയും അതിനോടൊപ്പം ഭക്തിയുത സേവനങ്ങളും എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്ന് ഇനിയത്തെ ഭാഗത്തിൽ പറയുകയാണ്. നിഷ്കാമ കർമ്മയോഗം ചെയ്യുന്ന ഒരാൾ തന്റെ ശരീരവുമായോ അവന്റെ ശരീരം ചെയ്യുന്ന പ്രവർത്തനങ്ങളെയോ തിരിച്ചറിയുന്നില്ല. കാരണം പൂർണ്ണമായിട്ടും പരിശുദ്ധനായ വ്യക്തിയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വിഷയങ്ങളിൽ നിന്ന് വേർപെട്ട പ്രവൃത്തികളാൽ അവൻ തന്റെ പ്രവർത്തനങ്ങളുടെ കർമ്മഫലങ്ങളിൽ നിന്ന് മുക്തനാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തി, നിഷ്കാമ കർമ്മയോഗം ചെയ്യുന്ന വ്യക്തി തന്റെ കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തനല്ല. അതുകൊണ്ട് ആ കർമ്മഫലം അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കർമ്മഫലം ബാധിക്കാത്തത് കൊണ്ട് അദ്ദേഹം പരിശുദ്ധനാകുന്നു. ശരീരവുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാകുന്നു. താൻ ശരീരമല്ല, ആത്മാവാണ്. ശരീരം തനിക്കൊരു ഉടുപ്പ് മാത്രമാണ് എന്നുള്ള അറിവ് അദ്ദേഹത്തിനുണ്ടാകുന്നു. അങ്ങനെയുള്ള ആ അറിവോടുകൂടി പരിശുദ്ധനായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് നിഷ്കാമ കർമ്മയോഗി. നിഷ്കാമ കർമ്മയോഗി തികഞ്ഞ അറിവോടുകൂടി ഞാൻ ഭൗതിക ശരീരമല്ല, ഞാൻ ആത്മാവും പരമാത്മാവിന്റെ ചെറിയ ഒരംശവുമാണ് എന്നുള്ള അറിവുണ്ടാകുന്നു. അതുകൊണ്ട് ഭഗവാന് സേവനം നൽകുന്നതാണ് തന്റെ കർത്തവ്യം എന്നുള്ള അറിവുണ്ടാകുന്നു. അങ്ങനെ ഭൗതികതയിൽ നിന്ന് വേർപെട്ട മനസ്സോടെ, അതായത് ശരീരബോധത്തിൽ നിന്ന് ഉയർന്ന് താൻ ആത്മാവാണ്, ഭഗവത് അംശമാണ് എന്നുള്ള അറിവോടുകൂടി ആ നിലയിൽ നിന്നുകൊണ്ട് ഭഗവാനെ സേവിക്കുക. നമ്മളിപ്പോൾ ഭഗവാനെ സേവിക്കുന്നത് ശരീരബോധത്തിലാണ്. ഞാൻ ഈ ശരീരമാണ് എന്നുള്ള ബോധം നമ്മിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. പക്ഷേ നിഷ്കാമ കർമ്മയോഗി പരിശുദ്ധനാകുന്ന അവസ്ഥയിൽ താൻ ഈ ശരീരമല്ല എന്നുള്ള അവബോധത്തിലേക്ക്, പരിശുദ്ധമായ കോൺഷ്യസ്നെസ്സിൽ ഇരുന്നു കൊണ്ടാണ് അദ്ദേഹം ഭഗവാനെ സേവിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തി എങ്ങനെയാണ് ചിന്തിക്കുന്നത്? നിങ്ങൾ എന്ത് ജോലിയാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം അനുവദിച്ച ജോലി എന്നുള്ള ഉത്തരമായിരിക്കും ലഭിക്കുക. എങ്ങനെയാണ് ആ ജോലി ചെയ്യുന്നത്? ആത്മാർത്ഥതയോടെ, അർപ്പണബോധത്തോടെ, എന്റെ ഏറ്റവും മികച്ച കഴിവിൽ ഞാൻ കഠിനാധ്വാനം ചെയ്യുന്നു. അതിന്റെ ഫലം നമ്മൾ എന്ത് ചെയ്യുന്നു? ഭഗവാന് കൈമാറുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ 7 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധ ആത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. അപ്പോൾ അതാണ് നിഷ്കാമ കർമ്മയോഗി. അദ്ദേഹത്തിന്റെ കർമ്മത്തിന്റെ ഫലത്തിൽ അദ്ദേഹത്തിന് ആസക്തിയില്ല. അങ്ങനെ അദ്ദേഹം പരിശുദ്ധനായി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ പരിശുദ്ധനായിട്ടുള്ള ആ വ്യക്തി, ശരീരബോധത്തിൽ നിന്ന് വിമുക്തനായിട്ടുള്ള വ്യക്തി, അദ്ദേഹം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും. എങ്ങനെയാണത്? ആ ശരീരബോധത്തിൽ ഉള്ളത് കൊണ്ടാണ് എല്ലാവരും കഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരെയും കൃഷ്ണാവബോധത്തിലേക്ക് ഉയർത്താൻ അദ്ദേഹം പരിശ്രമിക്കുന്നു. അതുകൊണ്ട്
അദ്ദേഹം എല്ലാവർക്കും പ്രിയങ്കരനാണ് എന്നാണ് ഭഗവാൻ പറയുന്നത്. അതുകൂടാതെ അദ്ദേഹം നിരന്തരം കർമ്മം ചെയ്തുകൊണ്ടിരുന്നാലും ആ കർമ്മഫലങ്ങൾ ഒന്നും തന്നെ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. കാരണം അദ്ദേഹം നിഷ്കാമനായിട്ട് കർമ്മം ചെയ്യുന്നത്. അങ്ങനെയുള്ള വ്യക്തിയുടെ ആ പ്രവൃത്തിയുടെ ശരീരത്തിനുള്ളിലാണ് ആ ജീവാത്മാവ് എങ്കിലും ആ ശരീരത്തിൽ ബോധത്തിൽ നിന്ന് വിമുക്തനായ ഒരാളുടെ ചിന്താഗതി എങ്ങനെയായിരിക്കും? ദിവ്യബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘ്രാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്ത് തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ല എന്ന് അയാൾക്കറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നത് എന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണ് എന്നും സ്വയം മനസ്സിലാക്കുന്നു. അപ്പോൾ ശരീരബോധത്തിൽ നിന്ന് നമ്മൾ ഉയർന്നു കഴിഞ്ഞാൽ താൻ ശരീരം വേറെ താൻ വേറെ എന്നുള്ള രണ്ട് അവബോധത്തിലാകുമ്പോൾ, അതായത് ജീവാത്മാവിന്റെ അവബോധം പരിശുദ്ധമാകുന്നു. തന്റെ യഥാർത്ഥ സ്ഥിതി എന്താണ് എന്ന് ജീവാത്മാവിന് മനസ്സിലാകുന്നു. ഈ ശരീരം വെറുമൊരു ഉടുപ്പ് മാത്രമാണ് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ പക്ഷേ കർമ്മം ചെയ്യുന്നതെല്ലാം ശരീരമാണ്. ആഹാരം കഴിക്കുന്നത് ഈ കൈകളാണ്, ആഹാരം വായിലേക്ക് ഇടുന്നത് കണ്ണുകളാണ്, എല്ലാം കാണുന്നത് ചെവി കൊണ്ട് എല്ലാം കേൾക്കുന്നു, നാവ് കൊണ്ട് സംസാരിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ പക്ഷേ ആ ജീവാത്മാവിന് ശരീരം ചെയ്യുന്ന പ്രവൃത്തികളെ മാറി നിന്ന് വേറിട്ട് നിന്ന് കാണുവാൻ സാധിക്കുന്നു, ദർശിക്കുവാൻ സാധിക്കുന്നു. നമ്മൾ സിനിമ കാണുന്നത് പോലെ, സിനിമയിൽ നമ്മൾ സിനിമ കാണുമ്പോൾ, നമ്മൾ തിയേറ്ററിൽ ഇരുന്ന് സിനിമ കാണുമ്പോൾ ലൈറ്റ് എല്ലാം ഓഫ് ചെയ്യുമ്പോൾ നമ്മൾ ആ സിനിമയിൽ ആ സ്ക്രീനിൽ കാണുന്ന ആ ഒരു രംഗങ്ങളുമായിട്ട് നമ്മൾ താദാത്മ്യം പ്രാപിക്കുന്നു. നമ്മളും ആ സീനിലുണ്ട്. അതായത് സീനിൽ ഒരു ദുഃഖകരമായ സംഭവമോ പേടിപ്പെടുത്തുന്ന സംഭവമോ എല്ലാം നടക്കും. ഇതെല്ലാം എനിക്ക് സംഭവിക്കുകയാണ് എന്ന് നമ്മൾ വിചാരിക്കും. ദുഃഖകരമായ സീനാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ കരയും, തമാശ വരുമ്പോൾ നമ്മൾ ചിരിക്കും. കാരണം ഇതെല്ലാം ഞാനുമായിട്ട് സംഭവിക്കുന്നതാണ് എന്നുള്ളൊരു തോന്നൽ നമ്മൾക്കുണ്ടാകുന്നു. എന്നാൽ ലൈറ്റ് ഇടുമ്പോൾ മനസ്സിലാക്കുന്നു, ഞാൻ വേറെ, ആ സ്ക്രീനിൽ കണ്ടത് വേറെ, ഞാൻ ഇവിടെ ഒരു വ്യക്തിയായിട്ടിരിക്കുന്നു. അതുപോലെ ജീവാത്മാവ് ശരീരബോധത്തിൽ ശരീരം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ജീവാത്മാവ് താനാണ് ചെയ്യുന്നത്, തന്നെയാണ് ബാധിക്കുന്നത് എന്നുള്ള അവബോധത്തിലാണ്. എന്നാൽ അവബോധം പരിശുദ്ധമാകുമ്പോൾ ശരീരം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഒന്നും തന്നെ ബാധിക്കുന്നില്ല. അത് വേറെ ആരോ ഒരാൾ ചെയ്യുന്നത് പോലെ ജീവാത്മാവിന് അനുഭവപ്പെടുന്നു. ആഹാരം കഴിക്കുന്നതും വിസർജിക്കുന്നതും ഉറങ്ങുന്നതും സംസാരിക്കുന്നതും എല്ലാം തന്നെ ശരീരമാണ്, ഞാനല്ല എന്നുള്ള ആ പരിശുദ്ധമായ അവബോധത്തിൽ ആ ജീവാത്മാവ് സ്ഥിതി ചെയ്യുന്നു. ഉദാഹരണത്തിന് കൊപ്ര, തേങ്ങ, പച്ച തേങ്ങയാണെങ്കിൽ ചിരട്ടയോട് ഒട്ടിയിരിക്കുന്നത് പോലെ ശരീരബോധത്തിൽ ജീവാത്മാവും ശരീരവും താദാത്മ്യം പ്രാപിക്കുന്നു. എന്നാൽ തേങ്ങ ഉണങ്ങിക്കഴിഞ്ഞാൽ ആ ചിരട്ടയുമായിട്ട് വേറിടുന്നു. അതുപോലെ നമുക്ക് കുലുക്കി നോക്കിയാൽ കൊപ്ര വേറെ കുലുങ്ങുന്നത് അറിയാൻ സാധിക്കും. അതുപോലെ ജീവാത്മാവ് ശരീരത്തിനുള്ളിലാണെങ്കിലും വ്യത്യസ്തമായിട്ട് നിലനിൽക്കുന്നു. അങ്ങനെ സ്വയം ആ ഒരു അവബോധം അദ്ദേഹത്തിന് ഉണ്ടാകുന്നു. ഭക്തന് പരിശുദ്ധനാകുന്ന അവസ്ഥയിൽ താൻ ഭഗവത് അംശമായ ജീവാത്മാവാണ്. ഈ ശരീരം തനിക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവർത്തനത്തിനായിട്ട് ലഭിച്ചിട്ടുള്ളതാണ്. അതുമായിട്ട് തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ള അവബോധം, പൂർണ്ണമായിട്ടുള്ള അവബോധം. ഉദാഹരണം ഭഗവാൻ ഇവിടെ പറയുന്നു, ഒരു താമരയില ജലത്തിൽ ഇരിക്കുന്നത് പോലെ ബ്രഹ്മണ്യാധായ കർമാണി സംഘം ത്യക്ത്വാ കരോതി യഃ ലിപ്യതേന സപാപേന പത്മപത്രമിവാംഭസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമര ഇലയിൽ വെള്ളമെന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. ആ അവസ്ഥയിൽ പൂർണ്ണമായും പരിശുദ്ധമായ അവബോധത്തോടുകൂടി ജീവാത്മാവ് ഇരിക്കുമ്പോൾ ശരീരം ചെയ്യുന്ന ഒരു കർമ്മത്തിന്റെ ഫലവും ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. കാരണം ജീവാത്മാവ് ശരീരവുമായിട്ടുള്ള താദാത്മ്യത്തെ ഉപേക്ഷിച്ചിരിക്കുന്നു. ഭഗവാനുമായിട്ടാണ് തനിക്ക് ബന്ധം എന്ന ജീവാത്മാവിന് വന്നിരിക്കുന്നു.
അപ്പോൾ ശരീരബോധത്തിൽ ഇരിക്കുമ്പോഴാണ് നമ്മളെ ശരീരം ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ജീവാത്മാവിനെ ബാധിക്കുന്നത്. കാരണം ജീവാത്മാവ് താദാത്മ്യം പ്രാപിക്കുന്നു ശരീരവുമായിട്ട്. ശരീരം ചെയ്യുന്ന എല്ലാ സന്തോഷകരമായ പ്രവൃത്തികളുടെയും ഫലം താൻ അനുഭവിക്കുന്നു, ദുഃഖകരമായ പ്രവൃത്തികളുടെ ഫലം താൻ അനുഭവിക്കുന്നു എന്നുള്ള അവബോധമുണ്ട്. അതുകൊണ്ട് ശരീരം ചെയ്യുന്ന എല്ലാ പാപകർമ്മത്തിന്റെ ഫലവും ജീവാത്മാവ് തുടർന്നുള്ള ജന്മങ്ങളിൽ വേറെ വേറെ ശരീരങ്ങളെടുത്ത് അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. എന്നാൽ എപ്പോൾ മോചിതനാകുന്നുവോ, ശരീരബോധത്തിൽ നിന്ന് മോചിതനാകുന്നുവോ, ആ നിമിഷം മുതൽ ശരീരം ചെയ്യുന്ന ഒരു കർമ്മത്തിന്റെയും ഫലം ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. എങ്ങനെ താമരയില ജലത്തിൽ മുഴുകിക്കിടന്നാലും ആ വെള്ളത്തിന് ഇലയെ നനയ്ക്കാൻ സാധ്യമല്ലയോ, അതുപോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ഒന്നും തന്നെ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല. അങ്ങനെയാണ് ആചാര്യന്മാർ, അവർ ഭൗതിക പ്രപഞ്ചത്തിൽ വരുന്നു നമ്മളെയെല്ലാം ഉദ്ധരിക്കാനായിട്ട്. പല കർമ്മങ്ങളും ചെയ്യുന്നു, പലതും സംസാരിക്കുന്നു, ഒരുപാട് പേരെ ശിഷ്യന്മാരാക്കുന്നു. പക്ഷേ ആ കർമ്മങ്ങളുടെ ഫലങ്ങൾ ഒന്നും തന്നെ അവരെ ബാധിക്കുന്നില്ല. കാരണം അവർ വരുന്നത് തന്നെ ആ ആധ്യാത്മികമായ കോൺഷ്യസ്നെസ്സോട് കൂടിയാണ്, പരിശുദ്ധമായ അവബോധത്തോട് കൂടിയാണ്. അവരുടെ ശരീരം അവർ ഇരിക്കുന്ന കാലത്തോളം പ്രവർത്തിക്കാനുള്ള ഒരു ഉപാധി മാത്രം. അതുകൊണ്ട് പരിശുദ്ധരായിട്ടുള്ള ആ ആചാര്യന്മാരെ അവരുടെ കർമ്മത്തിന്റെ ഫലങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. എന്നാൽ നമ്മൾ പരിശുദ്ധരായിട്ടില്ല, നമ്മൾ പരിശ്രമിക്കണം. ഭഗവൻ നാമം ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവാന്റെ പ്രസാദം സേവിച്ച് ഭഗവാനെ കുറിച്ച് കേട്ട് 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 നമ്മുടെ മുൻജന്മ പാപകർമ്മങ്ങളെല്ലാം തന്നെ ഇല്ലാതാകുമ്പോൾ നമ്മൾ പരിശുദ്ധരാകും. അതിന് ചിലപ്പോൾ ഒരുപാട് ജന്മങ്ങൾ എടുക്കേണ്ടി വരും. പക്ഷെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചാൽ ഒരേ ജന്മത്തിൽ തന്നെ നമുക്ക് മുക്തരാകാനായിട്ടും സാധിക്കും. അതെല്ലാം നമ്മുടെ പരിശ്രമം പോലെ ഇരിക്കും. അപ്പോൾ അത് സാധ്യമാണ്. ഭഗവാൻ പറയുന്നു ഇവിടെ നമുക്കത് സാധ്യമാണ്. അങ്ങനെയുള്ള വ്യക്തികൾക്ക് നിഷ്കാമ കർമ്മ യോഗം കൊണ്ട് ഒരാൾക്ക് പരിശുദ്ധനാകാം എന്നാണ് ഭഗവാൻ പറയുന്നത്. യോഗികൾ അനാസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധിക്ക് വേണ്ടി മാത്രം പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. നമ്മുടെ കർമ്മം അങ്ങനെ ആയിരിക്കണം. കാരണം നമ്മൾ ഒരു തവണ മനസ്സിലാക്കി കഴിഞ്ഞാൽ, മനുഷ്യ ശരീരത്തിന്റെ ഉപയോഗം എന്ത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, പിന്നീട് നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ പരിശുദ്ധിക്കായിക്കൊണ്ട് മാത്രമാണ്. നമ്മൾ മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ശരീരം കൊണ്ടും ആ ജീവാത്മാവിനെ പരിശുദ്ധമാക്കാൻ, അവബോധം പരിശുദ്ധമാക്കാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കണം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. കൃഷ്ണന്റെ ഇന്ദ്രിയപ്രീതിക്കായി കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന ഏത് കർമ്മവും ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഇന്ദ്രിയങ്ങൾ കൊണ്ട് തന്നെയോ ആകട്ടെ ഭൗതിക മാലിന്യത്തിൽ നിന്ന് മുക്തമാണ്. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി പ്രത്യേകമായിട്ട് പരിശ്രമിക്കേണ്ട. കൃഷ്ണാവബോധത്തോടുകൂടി ഭഗവാന്റെ സേവനങ്ങൾ, ശ്രവണം, കീർത്തനം, സ്മരണം മുതലായിട്ടുള്ള നവവിധ ഭക്തിവിധ സേവനത്തിലൂടെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മങ്ങളെല്ലാം തന്നെ പരിശുദ്ധമായതുകൊണ്ട്, ആധ്യാത്മികമായതുകൊണ്ട് നമ്മുടെ അവബോധത്തെ അത് പരിശുദ്ധമാക്കുന്നു. ക്രമേണ നമുക്ക് ആ പരിശുദ്ധിയിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പോൾ ഭഗവാൻ പരിശുദ്ധനായതുകൊണ്ട് ഭഗവാന്റെ സേവനങ്ങളും പരിശുദ്ധമാകുന്നു. നമ്മളെ പരിശുദ്ധമാക്കാൻ അവയ്ക്ക് ശക്തിയുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ സദാസമയവും ഭഗവാന്റെ സ്മരണയിലിരിക്കുക, ഭഗവാനെ കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുക, ഭഗവാന്റെ നാമസങ്കീർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ശ്രവണം, കീർത്തനം, സ്മരണം അത് നമ്മളെ വളരെ വേഗം പരിശുദ്ധമാക്കുന്നു. ചിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്ക് അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോൾ ഒരു ഭക്തൻ ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ടാണ് എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത്. അവനവന് വേണ്ടിയിട്ട് ഒന്നും തന്നെ ചെയ്യുന്നില്ല. ആഹാരം പാചകം ചെയ്യുമ്പോഴും അത് ഭഗവാൻ അർപ്പിക്കാനുള്ളതായിട്ടുള്ള മനസ്ഥിതിയോടുകൂടിയാണ് ചെയ്യുന്നത്. ഭഗവാൻ അർപ്പിച്ച് അതിന്റെ പ്രസാദമാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് കർമ്മഫലങ്ങൾ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. അദ്ദേഹം ക്രമേണ സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ തനിക്കായി മാത്രം കർമ്മം ചെയ്യുന്നവനാണെങ്കിലോ
അതാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാതെ, ഭഗവാന്റെ സന്തോഷത്തിനായിക്കൊണ്ട് ചെയ്യാതെ തനിക്ക് വേണ്ടി മാത്രം കർമ്മം ചെയ്യുന്നവൻ. ഭുഞ്ചതേതേ ത്വഖം പാപ യേ പചന്തി ആത്മകാരണാത് യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈഹി. ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ച, ഭഗവാന് വേണ്ടി ഉണ്ടാക്കി ഭഗവാന് സമർപ്പിച്ച ആ പ്രസാദം സ്വീകരിക്കുക വഴി ഭക്തന്മാർ സർവകർമ്മഫലങ്ങൾ, പാപകർമ്മഫലങ്ങളെയും ഇല്ലാതാക്കുന്നു എന്ന് 3-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു. എന്നാൽ ഭുഞ്ചതേതേ ത്വഖം പാപ, എന്നാൽ ഒരാൾ തൻ പാപത്തെയാണ് കഴിക്കുന്നത്. ആര്? ഏ പചന്തി, ആര് ഉണ്ടാക്കുന്നുവോ, എന്തുണ്ടാക്കുന്നു? ആത്മകാരണാത്, അവനവനു വേണ്ടി മാത്രം ഭക്ഷണം പാചകം ചെയ്യുന്നവൻ പാപത്തെയാണ് ഭുജിക്കുന്നത്. അതുകൊണ്ട് തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകയാൽ ആ കർമ്മത്തിന്റെ ഫലം സുഖ ദുഃഖങ്ങളായിട്ട് വരുന്ന ജന്മങ്ങളിലെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഭഗവദർപ്പിതമായിട്ട് കർമ്മം ചെയ്യുന്ന ഒരാൾക്ക് അയാളുടെ പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതാകുന്നത് മൂലം സമാധാനം നേടുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് അദ്വൈതാചാര്യർ, അദ്ദേഹം ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ആവിർഭാവത്തിന് വേണ്ടി ഗംഗാതീരത്തിരുന്നു കൊണ്ട് സാളഗ്രാമശിലയിൽ തുളസീദളവും ഗംഗാനദിയുടെ ജലവും അഭിഷേകം ചെയ്തിട്ട് കൃഷ്ണനെ വിളിക്കുന്നു. കാരണം ഇപ്പോൾ കലികാലം ആരംഭിച്ചിട്ട് ഇപ്പോൾ ജനങ്ങളെല്ലാം വളരെയധികം കഷ്ടപ്പെടുന്നു. അങ്ങ് ഉടനടി വരണം, ജനങ്ങളെ ഉദ്ധരിക്കാനായിട്ട്, ഭക്തനായിട്ട് അങ്ങയുടെ ഭക്താവതാരത്തിന്റെ സമയം അടുത്തിരിക്കുന്നു, അങ്ങ് ഉടനടി വരണം എന്ന് പറഞ്ഞുകൊണ്ട് അദ്വൈതാചാര്യർ ഭഗവാനെ വിളിക്കുന്നതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിക്കുന്നവർക്ക് സമാധാനം നേടാൻ സാധിക്കുന്നു. അല്ലാത്തവരുടെ കാര്യമാണ് സ്വന്തം ഇന്ദ്രിയ സുഖഭോഗത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഈ നൃഗരാജാവിനെ പോലെ അവനവന്റെ കർമ്മത്തിന്റെ ഫലമായിട്ട് ഒരു ഓന്തായിട്ട് ജനിക്കേണ്ടതായിട്ട് വന്നു നൃഗരാജാവിന്. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നൃഗരാജാവ് ദാനധർമ്മങ്ങളിൽ വളരെ പ്രശസ്തനായിരുന്നു. ദാനങ്ങൾ ചെയ്ത് അദ്ദേഹം അതിന്റെ പുണ്യകർമ്മ ഫലങ്ങൾ കൊണ്ട് സ്വർഗലോകത്ത് പോയിട്ട് സുഖസൗകര്യങ്ങൾ അനുഭവിക്കണം എന്നുള്ള അതിയായ ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിന്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്യുമായിരുന്നു? ഓരോ ദിവസവും 1000 പശുക്കളെ ദാനം ചെയ്യും. എങ്ങനെയുള്ള പശുക്കൾ? തൂവെള്ള പശുക്കൾ, ഒപ്പം പ്രസവിച്ച 10 ദിവസത്തിനുള്ളിലായിട്ടുള്ള പശുക്കൾ, പശുവും കിടാവും കൂടാതെ അനേകം സ്വർണ്ണ ആഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും എല്ലാം ചേർത്ത് പരിശുദ്ധരായിട്ടുള്ള നല്ല അറിവുള്ള ബ്രാഹ്മണർക്ക് ദിവസവും ദാനം ചെയ്യുമായിരുന്നു. അപ്പോൾ വളരെ വിശിഷ്ടമായ ദാനമാണ് ഗോദാനം. അതിന് പുണ്യഫലം, അനേകം പുണ്യഫലങ്ങൾ ലഭിക്കുന്നു അനേകം അളവിൽ. അപ്പോൾ ആ പുണ്യഫലങ്ങളുടെ അളവ് കൂടിക്കൂടി തനിക്ക് അനേകം വർഷക്കാലം സ്വർഗലോകത്തിൽ സുഖം അനുഭവിക്കാം എന്നായിരുന്നു നൃഗരാജാവിന്റെ ചിന്ത. അങ്ങനെ അദ്ദേഹം ദാനം ചെയ്ത് ഒരു ദിവസം പക്ഷേ ഒരു തെറ്റ് പറ്റിപ്പോയി. ഒരു ദിവസം ഒരു ബ്രാഹ്മണന് ദാനം ചെയ്ത പശു രാത്രി ആയപ്പോൾ എങ്ങനെയോ ആ ബ്രാഹ്മണന്റെ വീട്ടിൽ നിന്ന് കെട്ടഴിഞ്ഞ് തിരിച്ച് രാജാവിന്റെ കൊട്ടാരത്തിൽ വന്ന് ആ തൊഴുത്തിൽ മറ്റുള്ള പശുക്കളുടെ ഒപ്പം നിൽപ്പായി. അപ്പോൾ അത് രാജാവ് അറിഞ്ഞില്ല, ബ്രാഹ്മണനും അറിഞ്ഞില്ല, സേവകരും അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. പിറ്റേ ദിവസം ദാനം ചെയ്യാനായിട്ട് പശുക്കളെ കൊണ്ടുവന്നപ്പോൾ ഈ പശുവും അതിനോടൊപ്പം വന്നു. ഈ പശുവിനെയും കൊണ്ടുവന്നു. ഈ പശുവിനെ വേറൊരു ബ്രാഹ്മണന് ദാനം ചെയ്തു. അപ്പോൾ ആ ബ്രാഹ്മണൻ രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്ന് ഈ പശുവിനെയും കൊണ്ട് തന്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് തലേ ദിവസം ദാനം ലഭിച്ച ബ്രാഹ്മണൻ അതേ വഴിയെ തിരിച്ചു വരുന്നു. എന്തിന്? തന്റെ പശുവിനെ കാണാനില്ല. അതിനെയും അന്വേഷിച്ചുകൊണ്ട് ഈ ബ്രാഹ്മണനും വരുന്നു. രണ്ടുപേരും വഴിയിൽ കണ്ടുമുട്ടുന്നു. തലേ ദിവസം ദാനം ലഭിച്ച ബ്രാഹ്മണൻ പറഞ്ഞു, നീ എന്റെ പശുവിനെ മോഷ്ടിച്ചുവോ? ഈ പശുവിനെ എനിക്ക് ഇന്നലെ രാജാവ് ദാനം ചെയ്തതാണ്. അപ്പോൾ മറ്റേ ബ്രാഹ്മണൻ പറഞ്ഞു, ഇല്ല, ഇതിനെ എനിക്ക് ഇപ്പോൾ രാജാവ് ദാനം ചെയ്തതാണ്. രണ്ടുപേരും തമ്മിൽ വഴക്കായി. രണ്ടുപേരും ആ പശുവിനെയും കൊണ്ട് രാജാവിന്റെ കൊട്ടാരത്തിൽ വരുന്നു. രാജാവിന് മനസ്സിലായി തനിക്ക് വളരെ വലിയ ഒരു തെറ്റാണ് പറ്റിയത്. ഞാൻ ബ്രാഹ്മണന്മാർക്ക് വിരോധമുണ്ടാക്കുകയും, കാരണം ആ സമയത്തെല്ലാം ബ്രാഹ്മണന്മാർ വളരെയധികം പഠിച്ച് ആ ബ്രാഹ്മണ നിഷ്ഠയിൽ ഇരിക്കുന്നവരാണ്. അവരുടെ ശാപമെങ്ങാനും ലഭിച്ചാൽ അത് വളരെയധികം ദോഷം ചെയ്യും. അപ്പോൾ ബ്രാഹ്മണ ശാപത്തെ ഭയന്നിട്ട്
രാജാവ് അവരോട് അപേക്ഷിച്ചു, എന്ത് വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരാം, പക്ഷേ എന്നോട് ദേഷ്യം വരരുത്. നിങ്ങൾ പശുക്കളെ, ഞാൻ വീണ്ടും പശുക്കളെ ദാനം ചെയ്യാം, അവരെ സന്തോഷമായിട്ട് കൊണ്ടുപോകണം. പക്ഷേ രണ്ടുപേരും കൂട്ടാക്കിയില്ല. രണ്ടുപേർക്കും ആ ഒരേ ഒരു പശുവിനെ തന്നെ വേണം. അങ്ങനെ ആയപ്പോൾ രണ്ടുപേരും ആ പശുവിനെ അവിടെ ഉപേക്ഷിച്ചിട്ട് ദാനം സ്വീകരിക്കാതെ അവർ വീട്ടിലേക്ക് പോയി. അത് രാജാവിന്റെ ഒരു വലിയ കളങ്കമായിട്ട് മാറി. രാജാവ് എന്ത് ചെയ്യുന്നു? അവസാനം രാജാവിന്റെ ജന്മം അവസാനിക്കുമ്പോൾ രാജാവ് യമലോകത്തേക്ക് പോകേണ്ടതായിട്ട് വന്നു. കാരണം അദ്ദേഹം കാമ്യകർമ്മങ്ങളാണ് ചെയ്തത്. പുണ്യകർമ്മങ്ങൾ ചെയ്തതിന്റെ ഫലം അനുഭവിക്കാൻ ആഗ്രഹിച്ചയാളാണ്. നിഷ്കാമമായിട്ട് കർമ്മം ചെയ്തിട്ടില്ല, പരിശുദ്ധനായിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് യമരാജാവിന്റെ അടുക്കൽ പോകേണ്ടതായി വന്നു. നല്ല കാര്യങ്ങളുടെയും ചീത്ത കാര്യങ്ങളുടെയും കണക്കെല്ലാം എഴുതി ഏതിന്റെ ഫലമാണ് ആദ്യം അനുഭവിക്കേണ്ടത് എന്ന് നോക്കി യമരാജാവ് പറയുന്നു, അങ്ങ് ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തത് കൊണ്ട് അങ്ങേക്ക് അനേകം വർഷം സ്വർഗലോകത്തിൽ ജീവിക്കാം. പക്ഷെ അതിനോടൊപ്പം അങ്ങ് ചെയ്ത തെറ്റ് കാരണം അങ്ങേക്ക് കുറച്ച് നാൾ അതിന്റെ ഫലവും അനുഭവിക്കേണ്ടതായിട്ടുണ്ട്. ഏതാണ് ആദ്യം അനുഭവിക്കേണ്ടത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ മൃഗരാജാവ് പറയുന്നു, ഞാൻ ചെയ്ത തെറ്റിന്റെ ഫലം ഞാൻ ആദ്യം അനുഭവിക്കട്ടെ. ഉടനടി അദ്ദേഹം ഒരു ഓന്തായിട്ട് ഭൂമിയിലേക്ക് പതിക്കുന്നു. അവിടെ ഭഗവാൻ കൃഷ്ണൻ അവതരിക്കുന്ന സമയത്ത് ആ ദ്വാരകയിൽ അവിടുത്തെ പൊട്ടക്കിണറ്റിൽ അദ്ദേഹം വീഴുകയാണ് ചെയ്തത്. അദ്ദേഹം അവിടെ വീണിട്ട് കുറെ നാളുകളായി. അപ്പോൾ രാജാവിന്റെ മക്കൾ ഒരു ദിവസം അവിടെ കളിക്കാൻ വന്നപ്പോൾ ആ കിണറ്റിൽ ഈ ഓന്തിനെ കാണുകയും ഭഗവാനെ വിളിച്ചുകൊണ്ടുവരികയുമാണ് ചെയ്തത്, കൃഷ്ണന്റെ മക്കൾ അവിടെ കളിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ മൃഗരാജാവ് അദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം ഭഗവാനോട് പറയുന്നു. അപ്പോൾ ഇവിടെ അദ്ദേഹം ഇങ്ങനെ അധപ്പതിച്ചത് കൊണ്ട് അദ്ദേഹത്തിന് തന്നെ മനസ്സിലായി താൻ എത്രമാത്രം നിരർത്ഥകമായ കാര്യമാണ് ചെയ്തത്. കാരണം സ്വർഗലോകത്ത് പോയിട്ട് സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ സ്വർഗലോകത്തിന്റെ കണക്കനുസരിച്ച് അത് വളരെ തുച്ഛമായ സമയമാണ്. എന്നാൽ മനുഷ്യന്റെ കണക്കനുസരിച്ച് നോക്കുമ്പോൾ സ്വർഗലോകത്ത് അനേകം വർഷങ്ങൾ ജീവിക്കാം. പക്ഷേ അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കണക്കനുസരിച്ച് എല്ലാം ക്ഷണികമല്ലേ. അപ്പോൾ കുറച്ച് നാളത്തെ സുഖത്തിന് വേണ്ടിയിട്ട് ഈ ഭൂമിയിൽ അനേകം വർഷം ഈ പുണ്യകർമ്മങ്ങളെല്ലാം ചെയ്യുന്നതിന് പകരം ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിരുന്നെങ്കിൽ തനിക്ക് ഇനിയൊരു ജന്മം ഉണ്ടാകാത്ത അവസ്ഥയിൽ ഭഗവത് പ്രാപ്തി ലഭിക്കുമായിരുന്നല്ലോ എന്ന് രാജാവ് ആലോചിച്ചു പോയി. കാരണം അതിനടുത്തോളം തുല്യമായിട്ട് വേറെ ഏതൊരു പ്രവൃത്തിയാണുള്ളത്? മംഗളകരമായിട്ട് ഇനി ഒരു പുനർജന്മം ഇല്ലാത്ത അവസ്ഥയിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാൻ സാധിക്കും. കാരണം നമ്മൾ എത്രമാത്രം പുണ്യകർമ്മങ്ങൾ ചെയ്താലും ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി, ആ പുണ്യത്തിന്റെ ഫലം കഴിയുമ്പോൾ വീണ്ടും ഭൂമിയിൽ ജനിക്കണം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഭൂമിയിൽ ജനിക്കുന്ന സമയത്ത് ഭൂമിയുടെ അവസ്ഥ എന്തായിരിക്കും? കലികാലം മൂർച്ഛിച്ച് എല്ലാ ദിക്കിലും പാപകർമ്മങ്ങൾ മാത്രം നടക്കുന്ന സമയത്ത് നമുക്ക് ശുദ്ധമായിട്ടിരിക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഇനിയൊരു കാലത്ത് ചിലപ്പോൾ ഭഗവാന്റെ നാമജപം ചെയ്യുന്നത് തന്നെ ഒരു ക്രൈമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതും ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ എങ്ങനെ നാമജപം ചെയ്യും? ഭഗവാന്റെ സേവനങ്ങൾ എങ്ങനെ ചെയ്യും? അതുകൊണ്ട് ഉള്ള സമയത്ത്, ഇപ്പോൾ കിട്ടിയ സമയം പാഴാക്കാതെ നമ്മൾ ഭഗവാന്റെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും കൃഷ്ണാവബോധത്തിലുള്ള ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത്, ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് എത്രയും വേഗം പരിശുദ്ധരായി ഭഗവത് ധാമത്തിലേക്ക് പോകാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. അല്ലാതെ പുണ്യകർമ്മങ്ങൾ ചെയ്ത് അതിന്റെ ഫലം സുഖമായിട്ട് അനുഭവിക്കാനായിട്ട് നമ്മൾ ഒരിക്കലും പരിശ്രമിക്കരുത്. എല്ലാം തന്നെ വ്യർത്ഥമാണ്, ക്ഷണികമാണ് എന്ന് മനസ്സിലാക്കണം. ഹരേ കൃഷ്ണ. ഇനി അടുത്തത് ജ്ഞാനമാണ്, ജ്ഞാനത്തിന്റെ വേദി. 3 കർത്താവിനെ അറിയുക. എങ്ങനെയാണ് ശരീരം കർമ്മം ചെയ്യുന്നത്? ആ കർമ്മത്തിന്റെ ഫലം എങ്ങനെ ജീവാത്മാവിനെ ബാധിക്കുന്നു? ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ഭഗവാൻ അതിനെ അനുവദിക്കുകയാണെങ്കിൽ മാത്രം. കാരണം ജീവാത്മാവിന് ആഗ്രഹിക്കാൻ മാത്രമേ ശക്തിയുള്ളൂ. എന്നാൽ ആ ജീവാത്മാവിന്റെ യോഗ്യതയനുസരിച്ച്, മുൻ ജന്മത്തിലെ കർമ്മഫലം അനുസരിച്ച് ജീവാത്മാവിന്റെ ആഗ്രഹം സാധിക്കാനായിട്ട് ജീവാത്മാവിന് യോഗ്യതയുണ്ടെങ്കിൽ ഭഗവാൻ ആ ആഗ്രഹത്തിന് അനുമതി നൽകുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു?
ത്രിഗുണങ്ങളാൽ പ്രേരിതമായിട്ട് ശരീരം ആ കർമ്മങ്ങൾ ചെയ്ത് ജീവാത്മാവിന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്നു. അതാണ് 3 കർത്താക്കൾ എന്ന് അടുത്ത ഭാഗത്തിൽ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ പഠിക്കാം. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ? ഹരേ കൃഷ്ണ. നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നാളെ വൈകിട്ട് 8 മണിക്ക്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ, നിങ്ങൾ ചോദിക്കാനുണ്ടോ? സംശയമില്ല. ഹരേ കൃഷ്ണ. ഇതിന് ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ട്. നമ്മൾ ഇതിന് ആൻസർ ചെയ്യാൻ എപ്പോഴാണ് മാതാജി വരിക? ഏതിന് ആൻസർ ചെയ്യാൻ? ഈ ചാപ്റ്ററിന് ഇങ്ങനെ വരൂലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇല്ല അല്ലെ? അത് ക്വിസ് ഉണ്ട് മാതാജി. ക്വിസിന്റെ ലിങ്ക് ഞാൻ ഇട്ടിരുന്നല്ലോ. ഇന്ന് ആദ്യം ഇടാം. ക്വിസിന്റെ ലിങ്ക് ഇടാം. ക്വിസ് ചെയ്യണം നിങ്ങള്. പക്ഷെ അത് ഒബ്ജക്റ്റീവ് ടൈപ്പ് അല്ല. കറക്റ്റ് ആൻസർ തിരഞ്ഞെടുക്കുകയല്ല, എഴുതണം നമ്മൾ. അത് എങ്ങനെ എഴുതിട്ട് എവിടെ ഇടും? എങ്ങനെ നമ്മൾ അതിൽ തന്നെ സബ്മിറ്റ് ചെയ്യാനുള്ള വഴിയുണ്ട് മാതാജി. ഇതന്നെ ഓരോ 10 ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. 10 ഇല്ല, ചിലതിൽ 3, 4 അത്രയൊക്കെ ഉള്ളൂ. കാരണം എഴുതാനുള്ളതായതുകൊണ്ട് എഴുതിയിട്ട് അതിൽ തന്നെ സബ്മിറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ ലിങ്ക് ഇടാം മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആത്മാവിനെ ആഗ്രഹിക്കാൻ മാത്രമേ